അതാ മഞ്ഞ കാറല്ലേ, ആ കാർ ഓടിക്കുന്ന എന്റെ മകനാ. കുറഞ്ഞ് ഈ വണ്ടി ഞാൻ ഓടിക്കാറില്ല. ഞാൻ ഓടിച്ചാൽ അപകടം ഉണ്ടാകുമെന്ന് കരുതിയാണ് ഞാൻ ഡ്രൈവറെ ഏൽപ്പിച്ചത്, മനസ്സിലായോ? അതുപോട്ടെ, നീ എന്താ വീട്ടിൽ വരാത്തത്? വീട്ടിൽ വന്നാ ബോറടിക്കില്ലേ? നിനക്ക് ബോറടിക്കുമല്ലേ വീട്ടിൽ വന്നാല്? കേറാ വണ്ടിയിൽ, ഒരു കപ്പ് ചായ കുടി. അല്ല, ഞാൻ എന്റെ ഫ്രണ്ട്സുമായിട്ട് പോവാൻ. രാജു, ഐ ടയേർഡ്. കൺഗ്രാറ്റ്സ്. Getting to be popular. It's not bad, huh? Perenda? Elizabeth. Elizabeth. Where are you studying? No. I'm working. Working? She's working. Where? What is that? You want it? No. I am telephone operator. Ah, telephone operator. Hello. Okay, okay. Okay. Autograph alle vendathu? Idu moonu venam. Yeah, yeah, boss. Thank
Write something good, yeah. Yeah, yeah. Well, write something romantic. Romantic. Driver. ഇന്നത്തെ കാർ റേസിൽ നമ്മുടെ രാജു ഒന്നാമനായല്ലേ? എങ്ങനെ ആകാതിരിക്കും? കൊച്ചുനാളിലെ കാർ എന്ന് പറഞ്ഞാൽ അവന് ഭ്രാന്താണ്. പറന്നപ്പോൾ കാറോട്ടത്തിൽ അവൻ അതിസമർത്ഥനായി. അതുകൊണ്ട് റേസിൽ ഫസ്റ്റ് പ്രൈസും കിട്ടി. അവൻ എല്ലാത്തിലും സമർത്ഥനാണ്. വീടുമായി ഒരു ബന്ധവും ഇല്ലെന്ന് മാത്രം. ആ അതെങ്ങനെ വരാനാ? മൂന്നാമത്തെ വയസ്സിൽ കൊണ്ട് കോൺവെന്റിൽ ചേർത്തതല്ലേ? അതെ, എന്റെ കുടുംബത്തിൽ ബിസിനസ് ചെയ്ത് കോടീശ്വരന്മാരായവരുണ്ട്. പക്ഷേ ഉയർന്ന ഒരൊറ്റ ഉദ്യോഗസ്ഥനില്ല. ആ കുറവ് പരിഹരിക്കാൻ വേണ്ടി ഇവനെ പഠിപ്പിച്ച് IAS-ക്കാരനാക്കണമെന്നുള്ളതാണ് എന്റെ ലക്ഷ്യം. കാൺവെന്റിലാണെങ്കിൽ അവൻ അച്ചടക്കത്തോടും ചിട്ടയോടും വളർന്നുകൊള്ളും. അതാണ് ഞാൻ അവനെ കാൺവെന്റിൽ കൊണ്ടാക്കിയത്. അച്ചടക്കത്തോടും ചിട്ടയോടും ഒക്കെ ഇവിടെ നിന്നാലും വളർന്നുകൊള്ളും. അവന്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നോ? ഞാൻ പറയുന്നതിന് ഒരു വിലയുമില്ലല്ലോ. ഞാൻ ചിറ്റമ്മയായി പോയില്ലേ? അവൻ ഇവിടെ വന്നാൽ ബോറടിക്കുമെന്ന് അവൻ എന്നോട് പറഞ്ഞല്ലോ. അത് അവൻ പറയുന്നത് ശരിയല്ലേ? എനിക്കിവിടെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ബോറടിക്കുന്നല്ലോ. നീ ഒറ്റയ്ക്ക് ഇരിക്കുകയാണോ? പിന്നെ ഞാനും നിന്നെ കുന്തം പോലെ ഇവിടെ നിൽക്കുന്നു. ആ ബാ ബാ ബാ, അങ്ങനെ നിന്നെ ഒറ്റയ്ക്ക് ഇരിക്കും. Excuse me, do you know where Miss Elizabeth is? Really, sir. Excuse me, do you know where Miss Elizabeth is working, please? You mean Elsa? Oh, yes. She's inside here. Oh, Hotel Atlantic, good morning. Good morning. Just a minute, I'll connect you. എന്ത് എന്ത് വേണം? ക്ഷമിക്കണം, ഞാൻ ഇന്നലെ അത് തമാശയ്ക്ക് വേണ്ടി ചെയ്തതാണ്. ഞാൻ കേമനാകാൻ ശ്രമിച്ചതല്ല, പണക്കാരന്റെ ധിക്കാരവും അല്ല. ഞാൻ അങ്ങനെയാണ് ഒരു മണ്ടൻ. ഗുഡ് മോർണിംഗ് ഹോട്ടൽ അറ്റ്ലാന്റിക്, ജസ്റ്റ് എ മിനിറ്റ്, സ്പീക്ക് ഓൺ. ഹോട്ടൽ അറ്റ്ലാന്റിക്, ഗുഡ് മോർണിംഗ്. ഏ, എന്താ, ആര് വേണം? അയ്യോ, വെളി പോയിരിക്കണല്ലോ. എന്തെങ്കിലും പറയണോ? ആ പറയാം. ഇതെന്താ എല്ലാ പേജിലും ഒപ്പിട്ടിരിക്കുന്നത്? ഇന്നലെ ചെയ്ത തെറ്റിന്റെ ശിക്ഷ. ഇമ്പോസിഷൻ. ബൈ. ഗുഡ് മോർണിംഗ് അറ്റ്ലാന്റി, പ്ലീസ് ഓർഡർ. ഒരു കാര്യം പറയാൻ ഞാൻ മറന്നുപോയി. എൽസ സുന്ദരിയാണ്. എവിടെയാ പോകേണ്ടത്? ഞാൻ ഇവിടെ.
പേരേതാ? അപ്പുറത്താണ്. ഇതെന്റെ അപ്പന്റെ വർഷം. ആ വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്റെ അപ്പനാണ്. നോക്കിയല്ലോ. നോക്കി. ആളെങ്ങനെ? പരുക്കനോ? എന്നുവച്ച ഇഷ്ടമില്ലാത്തത് കണ്ടാൻ ആരെയും അടിക്കും. അയ്യോ, ഞാൻ സ്ഥലം എടുത്തെ. വേണ്ട വേണ്ട വേണ്ട, ഞാൻ പരിചയപ്പെടുത്താം. വരൂ. ഓക്കെ. അപ്പച്ച എന്റെ ഒരു ഫ്രണ്ട് തന്നെ. രാവിലെ ബസ് സ്റ്റോപ്പിൽ വെച്ച് കണ്ടു. എന്നെ ഓഫീസിൽ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. ഒരു ചെളിക്കുണ്ടിൽ പോയി പറഞ്ഞു. ഹോട്ടലിൽ കയറി ചളിയെല്ലാം കഴി കളഞ്ഞിട്ട് വരികയാണ്. നൈറ്റ് ഷിഫ്റ്റിന് പോകാമെന്ന് എൽസ പറഞ്ഞു. അതുകൊണ്ട് വീട്ടിൽ കൊണ്ടൊന്ന് വിടാമെന്ന് വെച്ചു. രാജു എന്നാൽ പോയിക്കോളൂ, ഞാൻ വീട്ടിലേക്ക് പോട്ടെ. Danny, good morning. What? You again? I'm duty lana. Don't disturb me, please. Okay? ഇത് വാടക വണ്ടിയല്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിന് മാത്രം ഞാൻ കയറുന്നത്. എവിടെ വേണമെങ്കിലും കൊണ്ടുവയ്ക്കും. ഉരുട്ടി ഇടണമെങ്കിൽ ഉരുട്ടി ഇട്ടോ. ഈ വണ്ടി ഇവിടെ നിന്ന് ഒരു ഇഞ്ച് ആണെങ്കില്ല. തീർച്ചയാണോ? തീർച്ച. ഞാൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും.
ഒരു കൂടു കൂട്ടാൻ വാ. ഈ വസന്തകാലം കൈനീട്ടി കൈനീട്ടി വരവേൽക്കയായി വാ. മാടപ്രാവേവാ ഒരു കൂടു കൂട്ടാൻ വാ. ഈ വസന്തകാലം കൈനീട്ടി കൈനീട്ടി വരവേൽക്കയായി വാ. മാടപ്രാവേവാ ഒരു കൂടു കൂട്ടാൻ വാ. നമ്മൾ തമ്മിലുള്ള ബന്ധത്തിന് എന്താണ് പേര്? ഞാൻ ഒരു പടി കൂടെ മേലെയാണ്. ലവ്. ഞാനും മേലോട്ട് വരണോ? വേണോ? പ്രേമെന്ന് പറഞ്ഞാൽ ഉടനെ അങ്ങ് കടിച്ചു തിന്നാൻ തുടങ്ങിയാണോ? ഇതാണ് ആണുങ്ങൾക്കുള്ള ദോഷം. പ്രേമം ഒന്ന് കടലാസിൽ എഴുതി പാക്കറ്റിൽ ഇട്ടു നടന്നാ മതിയോ? പ്രേമം മനസ്സിന്റെ ഒരു അനുഭൂതിയാണ്. പരസ്പരം ചേരാൻ ആഗ്രഹിക്കുന്ന ശരീരങ്ങളുടെ അകന്നിരിക്കുമ്പോഴുള്ള വേദന പുരണ്ട ആനന്ദം. നീ പ്രേമത്തിന്റെ ഒരു പ്രൊഫസറാണല്ലോ. ഒരു വിദ്യാർത്ഥിനി. ധാരാളം വായിച്ചിട്ടുണ്ട്. പ്രാക്ടിക്കൽ തുടങ്ങിയിരിക്കുകയാണ്. വേണ്ട വേണ്ട. കയ്യിലും തൊട്ടൂടെ? ഇവിടെ പിടിക്കാം. ഇവിടെ ഷർട്ടില്ല. അത് പിന്നെ തുണിക്കടയിൽ പോയി പിടിച്ചാ പോരെ. നിലം പിടിക്കാൻ എന്റെ ഷർട്ടാണ്. രാജു, രാജുവിനോട് എനിക്ക് സ്നേഹമാണെന്ന് ഞാൻ പറഞ്ഞോ? ഇല്ല, പറഞ്ഞില്ല. പറഞ്ഞില്ലെങ്കിൽ എന്നോട് ചോദിക്കണം.
എന്താ ചോദിക്കാത്തത്? സത്യം പറഞ്ഞാൽ ചോദിക്കാൻ എനിക്ക് പേടിയാണ്. ഞാൻ ചോദിക്കുമ്പോ നീ സ്നേഹമില്ലെന്ന് പറഞ്ഞാലോ? എങ്കിൽ ഇപ്പോ ചോദിക്കൂ. എൽസയ്ക്ക് എന്നോട് സ്നേഹമാണോ? രാജുവിന് എന്ത് തോന്നുന്നു? എനിക്ക് തോന്നുന്നത് ഉണ്ടായിരിക്കാം അല്ലേ. എന്റെ ചോദ്യത്തിന് നീ മറുപടി പറഞ്ഞില്ലല്ലോ. എന്തോന്നാ? നിനക്ക് എന്നോട് സ്നേഹമാണോ? എനിക്ക് രാജുവിനോട് സ്നേഹമല്ല. പിന്നെ? വളരെ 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 സ്നേഹമാണ്. ഇല്ല, നീ പോകണ്ട. എന്റെ കൂട്ടുകാരികളെല്ലാം പോകുന്നു. എനിക്ക് കാശ്മീർ കാണാൻ കൊതിയാണ്. ഞാനും കാശ്മീരിൽ പോയിട്ടില്ല, നീ പോകണ്ട. അതെന്താ? എനിക്കിഷ്ടമല്ല. എന്റെ ഇഷ്ടത്തിലാണ് പോകുന്നത്. എന്റെ അനുവാദം കൂടാതെ നീ പോകുമോ? ഞാൻ എന്തെങ്കിലും ചെയ്യാൻ രാജുവിന്റെ അനുവാദം വേണോ? വേണ്ടേ. അതെന്തിന്? ഞാൻ നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്നവനാണ്. ആര് പറഞ്ഞു? ഞാൻ ഇപ്പൊ പറയുന്നു. എന്താ അങ്ങനെ തീർച്ചയാക്കിയത്? എന്താ എന്ന് ചോദിച്ചാൽ ഒന്നും പറയാൻ പറ്റുന്നില്ല അല്ലേ. ദാറ്റ്സ് എ ഗുഡ് റീസൺ. അത് സ്നേഹത്തിന്റെ തെളിവാണ്. ശരി, ഞാൻ പാവപ്പെട്ടവളാണ്. രാജു പണക്കാരന്റെ മകനും. ഓ സ്റ്റൂപ്പിഡ്. ഞാൻ ക്രിസ്ത്യാനിയാണ്. രാജു ഹിന്ദു. ബ്ലഡി സ്റ്റൂപ്പിഡ്. ആർ യു എ ഗുഡ് ക്രിസ്ത്യൻ ഗേൾ? Well, I am a girl and I am good. Well, I am a man. No, you are trying to be. Okay, agreed. I am a boy and I am not good. Well, I can suffer a bad boy like you. Okay then. Appo nee Kashmir povunnilla? Alle adinu oru kaaranam undu. Adu njan parayam. Ente Elsa iparnu oru nimisham pole irikkan enikku vayya. നമുക്ക് ആമ്പാടി രാജു വേണോ ജമ്മു ആൻഡ് കാശ്മീർ വേണോ? എനിക്ക് ഇത് മതി. സമയം എന്തായി? വാച്ചില്ല. രാത്രിയും പകലും തിരിച്ചറിയാൻ വാച്ച് വേണോ? പിന്നെ നീ എന്തിനാണ് ചോദിച്ചത്? അല്ല, പെണ്ണ് ജോലിക്ക് പോയിട്ട് മണിരണ്ടായി, അവളെ കാണുന്നില്ലല്ലോ. കണ്ടില്ല. അവൾ എവിടെ പോയി? എനിക്കറിയാൻ വയ്യ. അവളെ കയറുവരി അങ്ങ് വിട്ടിരിക്കുകയാണോ? ഞാൻ അവളുടെ കഴിച്ച് കയറ് കെട്ടിയിട്ടില്ലല്ലോ. പിന്നെ വേണ്ട ഊരി വിടാൻ. ഒരു ചെറുപ്പക്കാരൻ പയ്യൻ അവളെ മോട്ടോർ സൈക്കിളെ കൊണ്ടുവിടുന്നത് നിങ്ങൾ കാണാറില്ലേ? ഉണ്ട്. അവൾ ഗർഭിണിയായാലോ? മോട്ടോർ സൈക്കിളെ കയറിയാൽ ഗർഭിണി ആവുകയില്ല. ഗർഭിണി ആയാൽ എന്ത് ചെയ്യും? പ്രസവിക്കും. അയ്യോ, എന്റെ കാലേന്ന് വിറച്ചോണ്ട് വരുന്നു കേട്ടോ. ഞാൻ വല്ലതും വിളിച്ച് പറയുമേ. മറിയാമേ, എന്തോ നീ പറഞ്ഞത്? ആരോ വരുന്നു. ആണ്ട വരുന്നത് നിങ്ങളുടെ പുന്നാരെ പോണ്. ഇന്ന് ഞാൻ അവളോട് ചോദിച്ചിട്ടു തന്നെ കാര്യം. നീ എവിടെയായിരുന്നു? അപ്പച്ച, രാജുവിന് അപ്പച്ചനോട് എന്തോ പറയാനുണ്ടെന്ന്. അവന് പറയാനുണ്ടെങ്കിൽ അവൻ പറഞ്ഞോളൂ. നീ അതിന് വക്കാലത്ത് പിടിക്കണ്ട. പറയൂ. എനിക്ക് എൽസയെ വിവാഹം കഴിച്ചാ കൊള്ളാവുന്നുണ്ട്. എനിക്കും ഇഷ്ടമാണ് അപ്പച്ച. അപ്പച്ചനെന്താ ഒന്നും പറയാത്തത്? കൊച്ചനെ, നിന്റെ വീട് ഏതാ? അമ്പാടിയിൽ. അമ്പാടിയിലെ രാജശേഖരൻ തമ്പി അദ്ദേഹത്തിന്റെ മകൻ. നിങ്ങൾ വലിയ പ്രമാണിമാരും പണക്കാരും ഒക്കെയാണ്. ഞാനൊരു പാവപ്പെട്ട വർക്ക്ഷോപ്പ് ഉടമസ്ഥരാണ്. പണവുമില്ല, പ്രതാപവുമില്ല. ഞാൻ പണവും പ്രതാപവും ആഗ്രഹിക്കുന്നില്ല. നല്ലത്. ഞാൻ പെണ്ണിന്റെ തന്തയാണ്. ന്യായമായ വിവാഹാലോചനയാണെങ്കിൽ ചെറുക്കന്റെ തന്ത വന്ന് പെണ്ണിന്റെ തന്തയെടുത്ത് ആലോചിക്കണം. അപ്പൊ ഞാൻ മറുപടി പറയും. ഒരു ചെറുക്കൻ വന്ന് പെണ്ണിനെ ചോദിച്ചാൽ ഞാൻ മറുപടി പറയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോഴേ ഇറങ്ങിപ്പോവാം. ഞാൻ തടയുക പോലും ചെയ്യില്ല. വിവാഹമാണോ, ചെറുക്കന്റെ തന്ത വന്ന് ആലോചിക്കണം. അപ്പോ നാളെ തന്നെ അച്ഛനെ പറഞ്ഞേക്കാം. അച്ഛൻ വരട്ടെ.
അപ്പൊ ഞാൻ അദ്ദേഹത്തോട് മറുപടി പറഞ്ഞോളാം. അപ്പോ ഞാൻ ഇറങ്ങട്ടെ. ഞാൻ വരുന്നില്ല, എനിക്ക് പേടിയാണ്. കുടിക്കാൻ എന്തെങ്കിലും കൊടുക്ക്. തൈക്കാണെങ്കിൽ ഞാൻ കമ്പനി അടച്ചു പൊട്ടും. ഇതെനിക്ക് വേണ്ടിയല്ല ഞാൻ നടത്തുന്നത്, പാവങ്ങൾ പട്ടിണിയില്ലാതെ കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ച. എന്നിട്ട് എന്നിട്ട് വൺ മിനിറ്റ് എന്നിട്ട് പറയൂ, പറഞ്ഞു നോക്കിയോ? ഇത് സമ്മതിക്കുന്നില്ലേ? വേണ്ട, അതൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം. എസ്റ്റേറ്റിന്റെ കാര്യം എന്തായി? ഒന്നും അന്വേഷിച്ചില്ലേ? എത്രയും വേഗം അന്വേഷിച്ച് ഉടനെ തന്നെ എന്നെ അറിയിക്കണം കേട്ടോ. ഓക്കെ ഓക്കെ. കമ്മിങ്. എത്ര പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നാക്ക് ചെയ്തിട്ടേ അകത്ത് പ്രവേശിക്കാവുന്ന. സോറി അച്ഛാ. എന്തെല്ലാം വിശേഷങ്ങൾ? അച്ഛൻ താഴെ ഹാൾ വരെ ഒന്ന് വരണം. അച്ഛനെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്. എന്നെ കാണാനോ? വെരി ഗുഡ് വെരി ഗുഡ്. നീ വന്നിട്ട് കുറെ നേരമായോ? അതോ ഇപ്പൊ വന്നതേ ഉള്ളോ? ഇപ്പൊ വന്നേ ഉള്ളൂ. എന്റെ സ്നേഹിതയാണ്. ഓ, നിന്നെ കൊണ്ടെന്ന് ഓട്ടോഗ്രാഫ് ഒപ്പിടിപ്പിച്ചപ്പോണ്ടല്ലേ ഇത്? അതെ, അച്ഛന് ഓർമ്മയുണ്ടല്ലോ. അതിനുശേഷം ഞങ്ങൾ കൂടുതൽ പരിചയപ്പെട്ടു. ഇവന്റെ കോളേജിലാണോ പഠിക്കുന്നത്? അല്ല, വേറെ ഉദ്യോഗമുണ്ട്. എന്തോ ഉദ്യോഗം? ഹോട്ടൽ റിസപ്ഷൻ, ടെലിഫോൺ ഓപ്പറേറ്റർ. ടെലിഫോൺ ഓപ്പറേറ്റർ ഉദ്യോഗമോ? അതൊരു വലിയ ഉദ്യോഗമല്ലേ, സാധാരണ ഉദ്യോഗമാണോ? ഇരിക്കൂ ഇരിക്കൂ. ഗുരുത്വമുണ്ട്. അച്ഛൻ എന്ത് ചെയ്യുന്നു? അച്ഛൻ വലിയൊരു വർക്ക്ഷോപ്പ് വെച്ച് നടത്തുന്നു, ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ്. വോട്ടാർ വർക്ക്ഷോപ്പ്? വോട്ടാർ വർക്ക്ഷോപ്പ്? വോട്ടാർ വർക്ക്ഷോപ്പും മറ്റും ആർക്കെങ്കിലും വയ്ക്കാനൊക്കുമോ? എന്ത് പണം വേണം! ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്. എന്താ പേര്? അച്ഛന്റെ പേരാ ചോദിച്ചത്? ഡിക്രൂസ്. ഡിക്രൂസോ? ഡിക്രൂസിനെ നമ്മുടെ നാട്ടിൽ അറിയാത്തവരാരെങ്കിലും ഉണ്ടോ? വളരെ പ്രസിദ്ധനല്ലേ. അതെ, നീ എന്തിനാ ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഞങ്ങള് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് എൽസയെ അച്ഛനെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. തന്നെയല്ല, അച്ഛൻ എൽസയുടെ അപ്പനോട് ഞങ്ങളുടെ വിവാഹത്തെ കുറിച്ച് ഒന്ന് സംസാരിക്കണം. അതൊരു വലിയ കാര്യമല്ല, എനിക്കതിൽ യാതൊരു പ്രയാസമില്ല. അതായത് ഞാൻ അമ്പാടി രാജശേഖരൻ തമ്പി ഡിക്രൂസിന്റെ ഉത്സാഹിപ്പിച്ചെന്ന് ചോദിക്കണം. അങ്ങയുടെ മകളെ എന്റെ മകനെ വിവാഹം ചെയ്ത് കൊടുക്കണമെന്ന്. അത് മര്യാദയല്ലേ? അതല്ലേ നാട്ടു നടപ്പ്? കറക്റ്റ് കറക്റ്റ്. ഞാൻ ചോദിക്കാം. രാജു എപ്പോ വന്നു? ഞാനിപ്പോ വന്നേ ഉള്ളൂ. നീ അവനെ മാത്രമേ കണ്ടുള്ളോ? ഇരിക്കുന്നത് കണ്ടില്ലേ? ഏതായി പെൺകുട്ടി? അറിഞ്ഞൂടെ, ഡിക്രൂസിന്റെ മകളെ
വലിയ മോട്ടാർ വർക്ക്ഷോപ്പ് ഓണർ, തല്ലിപ്പൊളി മോട്ടാർ കണ്ടാക്കുന്നില്ലേ, ഡിക്രൂസ് അങ്ങനെയുള്ള മകളല്ലേ, ഒരു ഉദ്യോഗമുണ്ട്, വലിയ ഉദ്യോഗം, ടെലിഫോൺ ഓപ്പറേറ്റർ എന്റെ, അതായത് അമ്പാടി രാജശേഖരനും തമ്മിലുള്ള മരുമകളാകാൻ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുക. എന്നെ കളിയാക്കുകയാണോ? ആ ബുദ്ധിയുണ്ട് ബുദ്ധിയുണ്ട് കേട്ടോ, മറ്റൊന്നുമില്ലെങ്കിലും ബുദ്ധിയുണ്ട്. നിന്നെ ഞാൻ കളിയാക്കുകയല്ല, നിന്നെ അരത്ത ഒഴിഞ്ഞ് കക്കി പിടിച്ച് വലത് കാൽ വെപ്പിച്ച് അകത്തോട്ട് കൊണ്ടുപോവുക, മനസ്സിലായോ? പാവപ്പെട്ട ആമ്പിള്ളേരെ കറക്കാൻ നടക്കുന്ന തൃണ്ടി പരീക്ഷകൾ. അച്ഛാ ഒന്ന് അന്തസ്സായി സംസാരിക്കണം. രാജു, നിങ്ങളുടെ അച്ഛന്റെ അത്ര സ്വത്തും പ്രതാപവും എനിക്കില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാഷയിൽ മറുപടി പറയാൻ എനിക്ക് വശമില്ല. ഞാൻ പുറത്തിരിക്കാം. ഇഫ് യു ഗോട്ട് ടു ടോക്ക് എനിത്തിങ് ടു യുവർ ഫാദർ, ഗോ അഹെഡ്. അച്ഛൻ എന്തായി കാണിച്ചത്? രാജു എന്തായി കാണിച്ചത്? എനിക്ക് അവളെ ഇഷ്ടപ്പെട്ടു, ഞാൻ അവളെ വിവാഹം കഴിക്കാൻ പോവുകയാണ്. വിവാഹം കഴിക്കാൻ പോവുകയാണ്? നിനക്ക് ഇവളെ വിവാഹം കഴിക്കണോ? അതെ, ഇവളെ തന്നെ. അതെ, കഴിച്ചോ. പക്ഷേ രാജശേഖരൻ തമ്മിലുള്ള മകനായിട്ട് നീ ഇവളെ വിവാഹം കഴിക്കില്ല, വെറും ത്രണ്ടായിരിക്കും നീ ഇവളെ കല്യാണം കഴിക്കുന്നത്. എന്റെ കാരണ നിനക്ക് ഞാൻ തരില്ല, കാരണ സ്വത്ത് നിനക്ക് ഞാൻ തരില്ല. ശരി, എന്നാൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. അയ്യോ, രാജു പിടിവാശിക്കാരനാണെന്ന് അറിയില്ലേ, ഇങ്ങനെ പിണക്കി അയക്കണമായിരുന്നോ? അവന് ഇഷ്ടമാണെങ്കിൽ അതങ്ങ് നടത്തി കൊടുത്താ പോരെ. നമ്മുടെ വിവാഹം മുടങ്ങിപ്പോയതോർത്ത് അച്ഛൻ എതിർത്തതുകൊണ്ട് നമ്മുടെ വിവാഹം മുടങ്ങുകയല്ല. തീർച്ചയാണോ? തീർച്ച. പിന്നെന്തിനാ മുഖം വീർപ്പിച്ചിരിക്കുന്നത്? സന്തോഷമായിട്ടും രസമായിട്ടും ബൈക്ക് ഓടിക്കും. എൽസയുടെ അപ്പൻ ഇതറിഞ്ഞാൽ എന്ത് പറയും? എന്റെ അപ്പൻ സന്തോഷിക്കും. അപ്പൻ പണവും പ്രതാപവും മോഹിക്കുന്ന ആളല്ല, നമ്മുടെ വിവാഹം ആർഭാടമായി നടത്തും. എന്നാൽ എനിക്ക് സമാധാനമായി. ആ എങ്കിലൊന്ന് ചിരിക്ക്, ഒരു പിക്നിക് മൂഡ് വരട്ടെ. ഞങ്ങൾ രാജുവിന്റെ അച്ഛനെ കണ്ടിട്ട് വരികയാണ്. രാജുവിന്റെ അച്ഛൻ എപ്പോ വരും? അച്ഛൻ വരില്ല. അച്ഛന്റെ അനുവാദം കൂടാതെ തന്നെ നിങ്ങൾ ഈ കല്യാണത്തിൽ നടത്തി തരണം. സാധ്യമല്ല. അപ്പച്ചൻ പണവും പ്രതാപവും ആഗ്രഹിക്കുന്ന ആളാണോ? പണക്കാരനെ പോലെ തന്നെ അഭിമാനിയാണ് ഞാൻ. എന്റെ അച്ഛന്റേത് ദുരഭിമാനമാണ്. എന്റെ മകൾ ഒരു പണക്കാരൻ ചെറുക്കനെ കറക്കിയെടുത്തു നാട്ടുകാർ പറയും, അത് കേൾക്കാൻ എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ അപ്പച്ചൻ ഞങ്ങളുടെ വിവാഹം നടത്തി തരില്ലേ? ഇല്ല. ഞാൻ രാജുവിന്റെ കൂടെ പോയാൽ? പോകും. ഞങ്ങൾ വിവാഹം കഴിച്ചാൽ? കഴിക്കും. ഞാൻ ഇപ്പൊ തന്നെ രാജുവിന്റെ കൂടെ പോവും. പോയിക്കോ. ഞാൻ ഇനി ഇങ്ങോട്ട് വരില്ല. വരരുത്. വരൂ രാജു, നമുക്ക് പോവാം. അച്ഛന്റെ വീട് ഒരു രാജു കൊട്ടാരം, ഇത് രാജകുമാരന്റെ കൊട്ടാരം. ഇതെന്റെ അമ്മയുടെ വീടാണ്. അമ്മ മരിച്ചതിന് ശേഷം ഇത് വെറുതെ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോ ഞാൻ ഹോസ്റ്റലിലായിരുന്നു. കോളേജിൽ ചേർന്നപ്പോൾ ഹോസ്റ്റൽ ലൈഫിന് ഗുഡ് ബൈ പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നു. അതൊരു ത്യാഗമൊന്നുമല്ലല്ലോ, സുഖമല്ലേ? നീ വിചാരിക്കുന്ന പോലെ ഒരു പണക്കാരന അച്ഛന്റെ പണക്കാരനായ മകനായിട്ടല്ലേ ഞാൻ ജീവിച്ചത്. എന്റെ അമ്മയുടെ പേരിലുള്ള സ്വത്തിന്റെ പോലും ആദായം ഞാൻ എടുക്കില്ല. എന്റെ അച്ഛന്റെ മാനേജർ മാസാമാസം ചെലവിനയച്ചു തരുന്ന പണം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഈ വീടും ഇതിലുള്ള സാധനങ്ങളും ഞാൻ എന്റേതാണെന്ന് വിചാരിച്ചിട്ടില്ല. ഒരു വാടക വീട്ടിൽ താമസിക്കുന്നു എന്നേ ഞാൻ കരുതിയിട്ടുള്ളൂ. വേറൊരു വീടെടുത്ത് വാടകയ്ക്ക് താമസിച്ചാൽ അത് അച്ഛന് മോശം. എന്നാൽ പിന്നെ അച്ഛന്റെ കൂടെ പോയി താമസിക്കാമായിരുന്നില്ലേ? ആ, അച്ഛനും ചിറ്റമ്മയും നിർബന്ധിച്ചു. പക്ഷേ ഒറ്റയ്ക്ക് ജീവിച്ച് സെലിച്ചു പോയ എനിക്ക് അവരോട് ഒരു അടുപ്പവും തോന്നിയില്ല. ഒറ്റയ്ക്കുള്ള ജീവിതമാണ് ഇഷ്ടമെങ്കിൽ എന്റെ കാര്യം കഷ്ടത്തിലാവുമല്ലോ. ഇന്നു മുതൽ ഒറ്റയ്ക്കുള്ള ജീവിതത്തിനോട് ഗുഡ് ബൈ പറയല്ലേ? വേണ്ട വേണ്ട,
ഇന്നും കൂടെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ജീവിച്ചാൽ മതി. ഞാൻ ഇവിടെ, രാജു അവിടെ, അല്ലെങ്കിൽ രാജു ഇവിടെ, ഞാൻ അവിടെ. അയ്യോ, അത് എന്തിനാ? അങ്ങനെ തന്നെ. അയ്യോ, എൽസ ഞാൻ പറയുന്നത് കേട്ടു. ഒറ്റയ്ക്ക് കടന്നിട്ട് പേടിയാകുന്നു. ഇത്രയും നാൾ ഒറ്റയ്ക്ക് ജീവിച്ചതല്ലേ. ഉറക്കം വരുന്നില്ല. കണ്ണടച്ചങ്ങ് കിടന്നാൽ മതി. കണ്ണടച്ചാലും ഉറങ്ങിയില്ല. കുറച്ചു നേരം അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോരാം. അവിടെ നിന്ന് പറഞ്ഞാൽ മതി, എനിക്ക് കേൾക്കാം. എന്നാലും അവിടെ ആയാൽ മുഖത്ത് നോക്കി സംസാരിക്കാമല്ലോ. നാളെ സബ് രജിസ്ട്രാറെ കണ്ടിട്ട് നമുക്ക് മുഖത്ത് നോക്കി സംസാരിക്കാം. അത് മതി. Elsa, I love you. I know it. Go to sleep. നിന്റെ പള്ളിയല്ലേ, പോയി പ്രാർത്ഥിച്ചിട്ട് വാ. രാജുവും വരൂ? ഞാൻ വരില്ല, നീ പോയി പ്രാർത്ഥിച്ചാ മതി. രാജുവിന്റെ കോവിലും പോവാ, വരൂ. ഞാൻ പള്ളിയിലും പോവില്ല, കോവിലും പോവില്ല. ദൈവത്തെ ഉപദ്രവിക്കാരുമില്ല. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. പോയി പ്രാർത്ഥിച്ചിട്ട് വാ. ഞാൻ രാജുവിന് വേണ്ടി പ്രാർത്ഥിക്കും. നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചാ മതി. രാജു, നോ നോ ആർഗ്യുമെന്റ്സ്, ഗോ ആൻഡ് പ്രേ. Jesus awaits. ണെന്നറിയാമോ? മിസ്സസ് എൽസ രാജു. കേറി വീട്ടിലോട്ട്. മിസ്സസ് എൽസ രാജു അങ്ങനെ കേറില്ല. പിന്നെന്താ, നിന്നെ എടുക്കണം. ഞങ്ങൾ ക്രിസ്ത്യാനികളുടെ ചടങ്ങ് അങ്ങനെയാണ്. ഹിന്ദുക്കൾ കറിഞ്ഞുകൂടെങ്കിൽ പറഞ്ഞു തരാം. എന്നെ എടുക്ക്, എടുത്തോണ്ട് വീട്ടിൽ കയറണം. വീട്ടിന് ചുറ്റും മൂന്ന് പ്രദക്ഷിണം വെച്ചിട്ടേ വീട്ടിൽ കയറാവും. പ്രദക്ഷിണ വയ്ക്കുന്നത് ഹിന്ദുക്കളുടെ ചടങ്ങല്ലേ. ഇത് മിശ്ര വിവാഹമല്ലേ, ചടങ്ങ് മിശ്രമായിക്കോട്ടെ. ഓടൂ. അയ്യോ പാവോ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു ഹിന്ദുവിനെ കല്യാണം കഴിക്കാമായിരുന്നു. സ്റ്റാമിന ഇല്ലല്ലോ. സ്റ്റാമിന ഇവിടെ കാണിക്കുന്നതല്ല, ഞാൻ കാണിച്ചു. ഇല ചെന്ന് മുള്ളി വീണാലും മുള്ളി ചെന്ന് ഇല വീണാലും ഇലയ്ക്കാണ് കേട്. രാജു അങ്ങയുടെ ഒരേ ഒരു മകനാണ്. ആ മകൻ കഷ്ടപ്പെട്ടാൽ അതിന്റെ കുറച്ചിൽ അങ്ങയ്ക്കാണ്. പറഞ്ഞാൽ കേൾക്കാത്ത മകൻ കഷ്ടപ്പെട്ടാൽ ഒരച്ഛനും സങ്കടപ്പെടരുത്. ഞാൻ എതിർത്ത് പറഞ്ഞിട്ടും ആ പെണ്ണിനെ രേഷ്യവാൻ ചെയ്യാനുള്ള തൻ്റെ അവനുണ്ടായില്ലേ.
പിള്ളേരെ ചെറുപ്പത്തിൽ വീട്ടിൽ നിർത്തി ശാസിച്ചു വളർത്തണം. അതിന്റെ തകരാറാണിത്. ഇനി ഇപ്പൊ കളി തുള്ളിട്ട് കാര്യമില്ല. എനിക്കിങ്ങനൊരു മകൻ ഇല്ലെന്ന് ഞാൻ വിചാരിക്കും. കാശിന്റെ വക അവന് ഞാൻ കൊടുക്കില്ല. അത് നടക്കുന്ന കാര്യമാണോ? ആണെങ്കിൽ തന്നെ അത് ശരിയാണോ? ഉപദേശമൊന്നും എനിക്ക് വേണ്ട. ഞാൻ ഉപദേശിക്കുകയല്ല, ഞാൻ രാജുവിന്റെ ചിറ്റമ്മയാണ്. ഞാൻ ഏഷണി പറഞ്ഞ് സ്വന്തം മകന് സ്വത്ത് കൊടുപ്പിച്ചില്ലെന്ന് കേൾക്കുന്നതിനേക്കാൾ ഭേദം അങ്ങയുടെ ശകാരം കേൾക്കുന്നതാണ്. ആട്ടെ, ഞാനൊന്ന് ചോദിക്കട്ടെ, രാജുവിനല്ലാതെ മറ്റാർക്കും സ്വത്ത് കൊടുക്കും? തന്തയ്ക്ക് കൊടുക്കും, എനിക്ക് മനസ്സിലോട് കൊടുക്കും, മതി. വല്ല ധർമ്മ സ്ഥാപനങ്ങൾക്ക് കൊടുക്കും. നിങ്ങളാണ് അവളെ വഷളാക്കിയത്? അവള് വഷളായില്ലല്ലോ. എന്നാലും തന്റെ തള്ളയെ അനുസരിക്കാതെ അവൾ ഒരുത്തന്റെ കൂടെ ഇറങ്ങി പോയില്ലേ? ആ, ചെറുക്കന്റെ കൂടെ ഇറങ്ങി പോകരുത് എന്ന് ഞാൻ പറഞ്ഞില്ല. അവളവനെ കല്യാണം കഴിച്ചതോ? കൊള്ളാവുന്ന ഒരുത്തിന് കല്യാണം കഴിക്കുന്നത് നല്ല കാര്യമല്ലേ? എന്നാ നിങ്ങൾ അവരെ വിളിച്ച് ഇവിടെ താമസിപ്പിക്കേ? അത് വേണ്ട. അതെന്താ? അവൾ ശമ്പളക്കാരിയാണ്, അവനും പണക്കാരനാണ്. അവരുടെ ചെലവിൽ ഈ കുടുംബം കഴിയണ്ട. ഞാൻ സ്പാൻഡർ പിടിച്ചുണ്ടാക്കുന്ന കാശ് കൊണ്ട് ഈ കുടുംബം കഴിഞ്ഞാൽ മതി. അവൾ അവനെയും കൂട്ടി ഇവിടെ താമസത്തിന് വന്നാലോ? അവരിവിടെ കേട്ടില്ല. കൊറേ കാലം കഴിയുമ്പോ അവനെങ്ങാനും അവളെ കളഞ്ഞു പോയാലോ? അവളിവിടെ വരും. അപ്പോ അവളിവിടെ താമസിപ്പിക്കും, ഞാൻ അവളെ നോക്കും. എനിക്ക് മനുഷ്യന്റെ വർത്തമാനം കേൾക്കുമ്പോ കലി തുള്ളും. കലി കയറിയ നീടുന്ന് തുള്ളും. കൂടുതൽ തുള്ളിയെ ഞാൻ രണ്ട് തരും, അപ്പൊ അത് മോങ്ങലായിട്ട് മാറും. നിനക്ക് അനുഭവം ഉള്ളതല്ലേ അറിയാമേ. എല്ലാം എന്റെ തലവിധിയ. അവളെ പഠിപ്പിച്ച് വളർത്തി ഉദ്യോഗസ്ഥയാക്കി. ഇനി ഈ മനുഷ്യന്റെ ആവകളില്ലാതെ കഷ്ടപ്പെട്ടിട്ട് വേണം കഴിഞ്ഞുകൂടാൻ. Thank you.
സാധാരണ ആളുകൾ കാലാണല്ലോ ഉപയോഗിക്കുന്നേ, ഫെഡറിക് കൈയാണോ യൂസ് ചെയ്യുന്നേ? എനിക്ക് എന്റെ കയ്യല്ലേ ഉള്ള സഹായം. ജാനറ്റിനെ സഹായിച്ചാൽ എന്റെ ലൈഫ് സക്സസ് ആയി. മമ്മിയോട് ചോദിക്കണം, എനിക്കിഷ്ടമാണ്. ജാനറ്റ് കം ഹിയർ, മമ്മി വിളിക്കുന്നു, നാളെ ചർച്ച വെച്ച് കാണാം. ഓക്കെ ഓക്കെ ഓക്കെ, വരുന്നോ മമ്മി? എണീക്കാനാണ് പറഞ്ഞത്. അല്പം ക്ഷീണിച്ചോട്ടെ, പോയിരുന്നു പഠിക്കണം. അയ്യോ നല്ല ഉറക്കം വരുന്നു. ഒന്നും പറഞ്ഞാ പറ്റില്ല. ഇപ്പോ 8:30, 12 മണിവരെ വായിക്കണം. നാളെ മുതൽ ഉറങ്ങാതെ ദിവസവും 12 മണിവരെ ഇരുന്ന് വായിക്കാം. ഇതിനവധിക്ക് അപേക്ഷ ഒന്നും വേണ്ട. ഇന്നും എന്നും 12 മണിവരെ വായിച്ചേ പറ്റൂ. എന്നാലേ 3 മണിക്ക് വായിക്കൂ. രാവിലെ എണീക്കാം, തീർച്ച. കരിതമാശ ഒന്നുമല്ല ഇത്, രാജു റാങ്കോട് കൂടി പാസ്സാവണം. അച്ഛൻ ആഗ്രഹിച്ചതുപോലെ IAS കിട്ടാനും ശ്രമിക്കണം. കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, ഏതാനും ദിവസങ്ങളിലെ സുഖമല്ല നമ്മൾ നോക്കേണ്ടത്. ഒരു ജീവിതകാലം മുഴുവൻ നമ്മൾ ആനന്ദിക്കണം. ഓക്കേ, അല്പം കഴിഞ്ഞു പഠിച്ചാൽ മതി. വായിക്കൂ വായിക്കൂ, 10 മണിക്ക് ചായ തരാം. ഓക്കെ.
ഞാൻ 12 മണിക്ക് അലാറം വെച്ചിരുന്നതാണ്. സമയം 9 ആക്കി വെക്കൂ. പണ്ടത്രമായി പോയല്ലോ. രാജു ഉണർന്നിരിക്കുമ്പോൾ ഞാൻ ഉറങ്ങുന്നു. ഉറങ്ങില്ലല്ലേ? എന്നും എന്റെ കൂടെ ഇങ്ങനെ ഉണർന്നിരിക്കാമോ? തീർച്ചയായും. എൽസേ, എനിക്ക് തീരെ ശ്രദ്ധ നിൽക്കുന്നില്ല. നാളെ മുതൽ തീർച്ചയായും 12 മണി വരെയായിരുന്നു വായിക്കാം. ഓക്കെ, മാറ്റമില്ലല്ലോ. എങ്കിലും ഉറങ്ങിക്കോളൂ. പിന്നെ ഒരു കാര്യം, രാജുവിന് ഉദ്യോഗം കിട്ടിയതിന് ശേഷമേ ഞാൻ പ്രസവിക്കാവൂ. അത് നമ്മൾ അന്ന് തീരുമാനിച്ചതല്ലേ? നോ, ഗെറ്റ് മൈ പിൽസ്, ഗെറ്റ് മൈ പിൽസ്. ചെറിയ കുടുംബം, സന്തുഷ്ട കുടുംബം. നമ്മുടെ കുടുംബം വളരെ ചെറിയ കുടുംബമാണ്. ഈ ഞാനും ആ ഇൻകം ടാക്സ് കളക്ടർ ഫയൽ ചെയ്തു. ഇന്ന് ഫയൽ ചെയ്യുമെന്നാണ് ഓഡിറ്റർ പറഞ്ഞത്. പിന്നെ ഈ പ്രാവശ്യം അയച്ച രൂപ മകൻ തിരിച്ചയച്ചു. നിങ്ങളോട് ആര് പറഞ്ഞു രൂപ അയക്കാൻ? അയക്കേണ്ടെന്ന് പറയാതിരുന്നത് കൊണ്ട് അയച്ചു എന്ന് മാത്രം. ശരി, മേലാൽ അയക്കണ്ട. ശരി സാർ. നിന്നെ വരാൻ പറഞ്ഞതോ? ആ അൻപഴവിന്റെ എത്തിയാലും ഇമ്പാല കാറിന്റെ വടക്കു നോക്കി യന്ത്രം കാണുന്നില്ല, അതൊന്നും ചോദിക്കാൻ വേണ്ടിട്ടായി. ഞാനിവിടുന്ന് ജോലി പിരിഞ്ഞു പോകുമ്പോ എല്ലാ സാധനങ്ങളും കണക്കെടുപ്പിച്ച് ബോധ്യപ്പെടുത്തിട്ടാ പോയത്. എന്റെ സാധനം മാത്രമേ ഞാൻ കൊണ്ടുപോയിട്ടുള്ളൂ. ഇവിടുന്ന് പോയിട്ടെന്തായി? ലൈഫ് സക്സസ് ആയോ? ഞാൻ പോയി സൈക്കിള് കമ്പനി തുടങ്ങി. കൈകൊണ്ട് പെഡല് ചെയ്യുന്ന സൈക്കിള്, കാൽസ്വാധീനം ഇല്ലാത്തവർക്ക് കയറി നടക്കാൻ. ചിലപ്പോഴൊക്കെ ഞാനും കയറി നടക്കും. അതിന് നിനക്ക് കാലുണ്ടല്ലോ. കാലതാമസാധാരങ്ങളും തല്ലി ഓടിച്ചു കളയും. അതങ്ങനെയാ, തല്ലി ഓടിക്കേണ്ട ആള് പെണ്ണിന്റെ അങ്കിളല്ലേ? അദ്ദേഹത്തിന് നാണമില്ലല്ലോ. പെണ്ണിന്റെ അങ്കിള്? ആ, ഇവനാ ജാനജീവണിന്റെ പുറകെ നടക്കുകയാണെന്ന്. പെണ്ണിനാണെങ്കിൽ പട്ടിയെ താഴെ വെച്ചിട്ട് ബോയ് ഫ്രണ്ടിനെ നോക്കാൻ പോലും സമയമില്ല. ഇങ്ങനെ ഒരു പട്ടിപ്രേമം. ആണ്ടി എന്നെയാണ് പട്ടിയെ വിളിച്ചത്? നിങ്ങളുടെ മകളായിരിക്കും പട്ടിയെ പ്രേമിച്ചത്. എന്റെ മോള് പട്ടിയല്ലേ പ്രേമിച്ചത്? നല്ല ഒന്നാന്തരം ആഞ്ചെറുക്കനെയാ. അവരിപ്പം നല്ല വിലയെ തന്നെ. ഓ, നല്ല വിലയെ തന്നെയാ. പോയി നോക്കണം അവരുടെ പ്രതി. സാധാരണ ഭർത്താക്കന്മാര് വില എടുത്താ ഭാര്യയ്ക്ക് ചെലവ് കൊടുക്കുന്നു, ഇത് ഭാര്യ വില എടുത്താ ഭർത്താവിന് ചെലവ് കൊടുക്കുന്നു. പോയി നോക്കണം. പോ, ഞാൻ പോകാൻ തന്നെ ഇരിക്കുക. അതൊക്കെ ഇരിക്കട്ടെ, നാളെ ഇവിടെ കൊണ്ടുവരണം. വടക്ക് നോക്കി, വടക്ക് നോക്കി. നിങ്ങൾ എന്താ നായി ചെയ്യുന്നത്? നിന്റെ കയ്യിലോട്ട് എന്തെടുത്ത് തന്നാലേ തുടക്കൂലോ? എന്താ നടക്കുന്നത്? എന്ത് സുഖം! എനിക്ക് കുളിക്കുമ്പോഴായിരുന്നു സുഖം. എൽസയ്ക്കോ? വിശേഷം പറയാതെ ഊണ് കഴിക്ക. 2 പ്ലേറ്റിന്റെ ആവശ്യം ഉണ്ടായിരുന്നു എന്റെ എൽസ. അധികം കിഴക്കോട്ട് പോയാലേ കല്ല് ചവിട്ടും. കൂട്ടാൻ കൊള്ളാമോ? ഗംഭീരം, ചോറെങ്ങനെയുണ്ട്? ഓ, ചോറിന്റെ ഒരു മേന്മ ചോദിക്കുന്നു. അരി കഴുകി അടുപ്പത്തിട്ടതിന്റെ മെച്ചമാണോ ചോദ്യം? വേവ് നോക്കിയത് ഞാൻ, ചോറ് വറുത്തത് ഞാൻ. പാവക്ക അരിഞ്ഞ എങ്ങനെയുണ്ട്? അരിഞ്ഞതിന്റെ സ്വാദ് ഗംഭീരം.
എന്തിനാ നമ്മളിവിടെ വന്നിരിക്കുന്നത്? ഞാൻ പോകുന്നു. എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്. പറയാനുണ്ടെന്ന് പറയുന്നതല്ലാതെ ഒന്നും പറയുന്നില്ലല്ലോ. ഇത്രയും നേരമായിട്ട് എന്റെ മുഖത്ത് നോക്കി മിണ്ടാതിരിക്കല്ലേ? എന്റെ മുഖത്ത് നോക്കിയിരിക്കുമ്പോ എനിക്ക് പറയാനുള്ളതെല്ലാം മറന്നു പോകുന്നു. അപ്പോ ഞാൻ തിരിഞ്ഞിരിക്കണോ? വേണ്ട, അവിടെ പോയി നിൽക്കാനോ? നില വിളിച്ചു പറയുമോ? നീ പോകുന്നേ? സ്നേഹത്തിന്റെ ഒരു മാല. സന്തോഷം എങ്ങനെ നിന്നോട് നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. നിന്റെ സ്നേഹം എന്റെ ജീവിതത്തിന് അർത്ഥമുണ്ടാക്കി. സ്നേഹം എന്തെന്ന് അറിഞ്ഞിട്ടില്ലാത്ത എന്റെ ജീവിതത്തിൽ സ്നേഹത്തിന്റെ ഒരു മാതാവിയായി നീ പറന്നു വന്നു. നിനക്കൊരു നല്ല ജീവിതം തരാൻ പോലും എനിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. നിന്റെ മുഖത്ത് സന്തോഷം പൊട്ടി വരുന്നത് കാണാൻ, നിന്റെ മനസ്സിൽ ആനന്ദം നിറഞ്ഞു നിൽക്കാൻ എന്ത് ചെയ്താലും എനിക്ക് മതിയാവില്ല. അത്രയ്ക്ക് നിന്നോട് എനിക്ക് സ്നേഹമാണ്. എന്തൊക്കെയോ ഇനിയും പറയണമെന്നുണ്ട്, പക്ഷേ വാക്കുകൾ കിട്ടുന്നില്ല. അതുകൊണ്ട് ഇനി നീ പറയൂ. ഞാൻ എന്തെങ്കിലും പറയണോ? ഞാൻ പറഞ്ഞു. Oh, my God.
അത് തന്നെയാ ഞാനും പറയുന്നത്. വൈ താഴെ വൈ. എന്റെ പട്ടി ആരും തൊടുന്ന എനിക്ക് ഇഷ്ടമല്ല. ആരും തൊടുന്ന ഇഷ്ടമല്ല. ആരും തൊടുന്ന ഇഷ്ടമല്ല. ഞാൻ തൊടുന്ന ഇഷ്ടമല്ല. അല്ല അപ്പൊ എന്നെക്കാളും ഇഷ്ടം പട്ടിയാണോ? അതെ. എൽസ കൂടി വന്നിരിക്കും. ഞാൻ പിന്നീടുണ്ടോ? അതെന്താ എൽസ ഈടെയാ എന്റെ കൂടെ ഇരുന്ന് കഴിക്കുന്നില്ല? നമ്മുടെ മധുവിധമൊക്കെ കഴിഞ്ഞില്ലേ? മാറണം വരെ കഴിയില്ല. അകത്ത് ചെന്ന് ചോറ് വിളമ്പിക്കൊണ്ടു പോവാ, നമുക്ക് ഒരുമിച്ച് ഇരുന്ന് കഴിക്കാം. ഞാൻ പിന്നീടുണ്ടോളാ? അത് പറ്റില്ല, ഞാൻ തന്നെ പോയിക്കൊണ്ടുവരാം. അപ്പൊ ഇടുന്നേ. പിത്തത്തിന്റെ ലക്ഷണമുണ്ട്. ശ്വാസം വിടുമ്പോ കുഴപ്പം വല്ലതും ഉണ്ടോ? നമുക്കൊരു 10-25 ഇഞ്ചക്ഷൻ കടിച്ചളയാം. മാന്തല്ലേ മാമനെ മാന്തല്ല ഡാക്ടർ മാമന് മാന്തല്ലേ? ആ കസേരയിൽ വെക്കൂ. അതിന് ഞാനൊന്ന് കൊണ്ടുവിട്ടില്ലോ ഡോക്ടർ. പട്ടി പറയരുത്. നിങ്ങളെ അല്ല, പട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഈ കസേര വെക്കാൻ പറഞ്ഞതാണ്. അതിനെനിക്ക് പട്ടിയില്ല, പട്ടിയുള്ള ഒരാളെ പറ്റി പറയാനാണ് ഞാൻ വന്നത്. മർഡർ ആർത്തർ, അതായത് കൊലപാതകമാണോ മോശമാണോ? രണ്ടുമല്ല, എനിക്ക് ഡോക്ടറുടെ ഒരു സഹായം വേണം. ആർ യു ഷുവർ ദാറ്റ് യു ഹാവ് കം ടു ദ റൈറ്റ് പ്ലേസ്? യു ഷട്ട് അപ്പ് യു. ഒരു പെണ്ണിനെ അവളുടെ ബോയ് ഫ്രണ്ടിനേക്കാൾ, അതായത് കാമുകനേക്കാൾ സ്നേഹം അവളുടെ പട്ടിയോടാണ്. എന്താണ് അതിന്റെ മനഃശാസ്ത്രം? ഞാൻ കോംപ്രമൈസിന് തയ്യാറാണ്. അവക്ക് എന്നെയും പട്ടിയെയും തുല്യമായി സ്നേഹിച്ചുകൂടെ? നിന്റെ കാര്യമല്ല, ജാനറ്റിന്റെയും പെഗ്ഗിയുടെയും ഫ്രെഡറിക് മാർച്ചിന്റെയും കാര്യമാണ്. ഒരു പട്ടി മതിയല്ലോ എന്ന് വിചാരിച്ചതാണ്. എന്ത് പറഞ്ഞു? ദേഷ്യപ്പെടരുത്. ഒരു പട്ടി മതിയല്ലോ എന്ന് വച്ചാൽ ഒരു പട്ടി മതിയല്ലോ എന്നർത്ഥം. ഡോക്ടർ, എന്റെ ജാനറ്റിന്റെ പ്രേമം തിരിച്ചു കിട്ടാൻ എന്താണെന്ന് മാർഗമൊന്നൊന്ന് പറയൂ. ആലോചിക്കേണ്ട കാര്യമാണ്, എനിക്ക് സ്വല്പം സമയം വേണം. ആ പട്ടി ഇവിടം വരെ ഒന്ന് കൊണ്ടുവരാമോ? എനിക്കൊന്ന് പരിശോധിക്കണം. എക്സ്ക്യൂസ് മീ ഡോക്ടർ, ഇതിന് പട്ടിയെ പരിശോധിച്ച് എന്താ കാര്യം? പ്രോബ്ലം പട്ടിയുടേതല്ല, ജാനറ്റിന്റെതാ. ചിലപ്പോ നീ ബുദ്ധിപൂർവ്വം സംസാരിക്കണം. ഡോക്ടർ, ഇക്കാര്യത്തിൽ എന്നെ ഒന്ന് സഹായിക്കണം. വായിക്കണം, സഹായം. ഞാൻ ആരെയും സഹായിക്കുന്നവനാണ്. ഞാൻ സാർ ചോദിച്ചു നോക്കണം. അതെ അതെ, സഹായം. യു കൻ ബിലീവ് മീ. ഗോ. പെട്രോൾ തികയുമോ? എന്തോ പൈസ ഉണ്ടോ? നമുക്ക് ഈ ബൈക്ക് വിൽക്കാം, ബസ്സിൽ യാത്ര ചെയ്യാം. ഈ ബൈക്ക് എനിക്ക് എന്റെ അമ്മ വാങ്ങിച്ചു തന്നാണ്. അപ്പൊ പിന്നെ പൈസ അച്ഛൻ്റെതല്ലേ, അതുകൊണ്ട് ഇത് വിൽക്കാൻ അച്ഛന്റെ അനുവാദം വേണം. തന്നെയല്ല, നിന്നെ എന്റെ പുറകെ വെച്ചോണ്ട് യാത്ര ചെയ്യാനുള്ള കൊതി ഇന്നും എനിക്ക് തീർന്നില്ല. കൊതി തീരൂല്ല, പൈസ തീരും. പൈസ എപ്പോ വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാൻ ഓർത്തേ. ഓക്കേ.
ക്ലാസ്സിൽ നിന്നും അവളെ ഒന്ന് പിന്തിരിപ്പിക്കണമല്ലോ. എന്താ ഒരു മാർഗം? ആണ്ടി എന്നെ ഒന്ന് സഹായിക്കണം. ആ പട്ടിയെ അങ്ങ് കൊല്ലണം. അയ്യോ അമ്മയെ എലിവിഷം കൊടുക്കണം. അതിനവൾ പട്ടിയെ കയ്യിൽ നിന്ന് താഴത്ത് വച്ചിട്ടില്ലേ. ഞാനൊരു മാർഗം പറഞ്ഞു തരാം. പട്ടിയെ നമ്മൾ ദേവസഹായം ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം. എന്നാൽ ദേവസഹായം സഹായിക്കും. എന്ത് പറഞ്ഞ് കൊണ്ടുപോകും? കൊണ്ടുപോകുമ്പോന്ന് വിളിച്ചോണ്ട് പോണം. എടാ മഴയാ, വടക്ക് നോക്കിയന്ത്രം എന്റെ ഇരിപ്പുണ്ട്. ഒരുവിടെ ചോറ് വെട്ടണം, അതിനകത്ത് വടക്ക് നോക്കിയന്ത്രം വെക്കണം. അതിന്റെ പുറത്തൊരു വർഷം മീൻ വെച്ച് പട്ടിക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. അതങ്ങ് തിന്നും. ബാക്കി കാര്യം നീ നോക്കിച്ചോണം. അയ്യോ ദേവസഹായം ഡോക്ടർ വയറ് കീറും, പട്ടിച്ചാറും. അയ്യോ താങ്ക്സ്. നീ രാവിലെ പറഞ്ഞ ശരിയാണ്, നമുക്ക് ആ മോട്ടോർ ബൈക്ക് വിറ്റുകളെ. രാജു രാവിലെ പറഞ്ഞാണ് ശരി, അത് വിൽക്കണ്ട. ഇല്ല ഞാൻ വിൽക്കും, അതിനിപ്പോ നിന്റെ അനുവാദം വേണം. എന്റെ അനുവാദം വേണ്ട? ആമ്പാടി രാജശേരൻ തമ്പിയുടെ അനുവാദം വേണ്ടേ? ഞാനല്ലാതെ രാജുവിനുള്ളതെല്ലാം ആമ്പാടി രാജശേരൻ തമ്പിയുടെ തന്നെ. യെസ്, ഞാൻ അമ്പാടി രാജശേഖരൻ തമ്പിയുടെ മകനാണ്, പണക്കാരനായ അച്ഛന്റെ മകൻ. അത് മറിഞ്ഞിട്ടല്ലേ നീ എന്നെ പ്രേമിച്ചത്, എന്റെ ഭാര്യയായത്, ടിക്രൂസിന്റെ മകളായ എലിസബത്തെ. അതെ. അമ്പാടി അമ്പാടി എന്ന് മേലാൽ പറയരുത്. എന്താ അദ്ദേഹത്തെ സ്നേഹിച്ചു തുടങ്ങിയോ? ഇല്ല. ഇല്ലേ? ഇല്ല. എന്നോടോ? രാജു, നമ്മളിപ്പോ എന്താ ചെയ്യുന്നറിയാമോ? നമ്മൾ വഴക്കു കൂടുകയാണ്. അതെയല്ലോ, നമ്മൾ എന്തിനാ വഴക്കു കൂടുന്നത്? രാജുവിന് ഉദ്യോഗവും ശമ്പളവും കിട്ടുന്നത് വരെ എന്റെ ശമ്പളം കൊണ്ട് നമ്മൾ സന്തോഷമായി ജീവിക്കും. എന്നിട്ട് കുടുങ്ങുന്നുണ്ടല്ലോ. കൊള്ളാം, അങ്കിളിന്റെ വർക്ക്ഷോപ്പിൽ റിപ്പയറിന് കൊണ്ടുവന്ന അമ്പഴകം ചെട്ടിയാരുടെ ഇമ്പാലാക്കാരുടെ വടക്ക് നോക്കിയന്ത്രം ഈ പട്ടി പിഴുങ്ങിയിരിക്കുന്നു. ഞാൻ അങ്കിളിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും. ഞാനും നോക്കട്ടെ. അയ്യോ, ഇതിപ്പോ എങ്ങനെ വെളിയിൽ എടുക്കും? പ്ലീസ് ഒന്ന് സഹായിക്കൂ ഫ്രെഡറിക്. നോ, വെറും ഫ്രെഡറിക് അല്ല, ഫ്രെഡറിക് മാർച്ച് എന്ന് വേണം എന്നെ വിളിക്കാൻ. മാർച്ച് മാസത്തിൽ എന്നെ പ്രസവിച്ചുകൊണ്ട് എല്ലാരും എന്നെ ഫ്രെഡറിക് മാർച്ച് എന്നാണ് വിളിക്കുന്നത്. എന്നാ ഫ്രെഡറിക് മാർച്ച് എന്നെ ഒന്ന് സഹായിക്കണം. അങ്ങനെ വാ. ഇന്നലെ വരെ എന്നെ പുച്ഛമായിരുന്നില്ലേ, ഇന്നിപ്പോ എന്റെ സഹായമാണല്ലേ. എന്നാ വേറെ സഹായം കൂടെ വേണം. അതെന്ത് സഹായം? ദേവസഹായം. കർത്താവിന്റെ സഹായമോ? അല്ല, ഡോക്ടർ ദേവസഹായം. അയ്യോ, ഇതൊന്നും വേണ്ട, ഇവിടെ ഇത് ഫ്രീ ആണ്. ഇത് രോഗിയെ ചികിത്സിക്കാനുള്ള ഫീസ് അല്ല. പട്ടിയുടെ വയറ് കീറി വടക്ക് നോക്കി യന്ത്രം എടുക്കുമ്പോൾ ഡോക്ടറുടെ കൈ പിഴച്ചിരിക്കണം, പട്ടി ഫ്യൂസ് ആവണം. അതിനുള്ള ഫീസാണിത്. ഇത് ചെവി അറിയരുത്. അയ്യോ നോ നോ, ഇത് മെഡിക്കൽ എഡ്യൂക്കേഷന് കുറ്റമാണ്, തെറ്റാണ്. അയ്യോ, എത്തിക്കേറ്റ് അല്ലേ ഡോക്ടർ, എത്തിക്സ്. എന്ത് കുന്തുമാട്ട്, ഞാൻ ഇത് ചെയ്യില്ല. ദിസ് ഇസ് എ മർഡർ. ഞാൻ പറയുന്ന ഒരു ചെയ്തില്ലെങ്കിൽ നല്ല ഞാൻ കൊന്നുകളെ. ജീവന്റെ പ്രശ്നമാണ്, എന്റെ വിരോധി പട്ടിയെ നശിപ്പിക്കണം, എന്നിട്ട് ജാനറ്റിനെ തിരിച്ചെടുക്കണം. ജാനറ്റിന് വേണമെങ്കിൽ കത്തി താഴെണ്ണം. എന്റെ ജാനറ്റിന് വേണ്ടി കത്തിയല്ല, എന്ത് ഞാനിടും? ഐ വാണ്ട് യു. Thank you.
ഓപ്പറേഷൻ സക്സസ്ഫുൾ. പിന്നെ എന്റെ ശരീരത്തിന്റെ കുറ്റവ വയസ്സുകാലത്ത് എന്റെ ശരീരമുള്ള നിങ്ങൾക്ക് ഒരു തുണയായിട്ട് അട്ടെ ജാനറ്റും ഫെഡറിക്കും ഒരു ബന്ധം കൊടുക്കുന്നു. കേക്കും ബ്ലാക്ക് കാപ്പി നോ ഡ്രിങ്ക്സ് കൊടുക്കും. ആ എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വൈനിരിപ്പുണ്ട്. ബ്രദർ ജാനറ്റും ഫെഡറിക്കും കൂടെ വരുന്നു. നിങ്ങൾ ഈ കല്യാണം ഉടുപ്പൊന്നും അഴിച്ചു വെച്ചില്ലയോ? ഞങ്ങള് ഫോട്ടോ സ്റ്റുഡിയോ വരെ പോയിരുന്നു, ഒരു കല്യാണ ഫോട്ടോ എടുക്കാൻ, വെഡിങ് ഫോട്ടോ. വെരി ഗുഡ് യങ് കപ്പിൾ, ഐ ആം എക്സ്ട്രീംലി ഹാപ്പി. മറിയാമ്മ മറിയാമ്മ അവർക്ക് വൈൻ കൊടുക്കും. കായംകുളം കൊച്ചുണ്ണിയുടെ മരുമകൻ. എന്തായി ഇന്റർവ്യൂ കഴിഞ്ഞോ? പറയൂ. കഴിഞ്ഞു. എന്നിട്ട് രാജു ഐ എ എസ്. I love you, darling. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസമാണ്. നീ ഒരു യജ്ഞം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇരിക്കണ്ട ഇരിക്കണ്ട, ഡ്രസ് മാറിയിട്ട് കുളിച്ചിട്ട് വരൂ. കുളിച്ചിട്ട് ഡ്രസ് മാറ കുളിക്കാനുള്ള ഡ്രസ് മാത്രം. പക്ഷേ അതിലൊരു കുഴപ്പമുണ്ടല്ലോ. എന്ത് കുഴപ്പം? ഈ ബാത്റൂമിൽ ഞാൻ ഒറ്റയ്ക്ക് കുളിച്ചിട്ടേ ഇല്ല.
എന്നാൽ ഇന്നു മുതൽ ഒറ്റയ്ക്ക് കുളിച്ച് ശീലമാക്കണം. എനിക്ക് അടുക്കളയിൽ അല്പം ജോലിയുണ്ട്. അപ്പോ ഊണ് കഴിക്കുന്ന മാത്രം ഒന്ന് ചേർന്ന്, ഊണ് കഴിക്കുന്നത് തനിച്ചായാലും മതിയായിരുന്നു. ഇന്റർവ്യൂവിന്റെ വിശേഷങ്ങളെല്ലാം വിസ്തരിച്ച് പറയൂ, എനിക്കെല്ലാം കേൾക്കണം. പറയൂ. അതിന് ധാരാളം സമയമുണ്ടല്ലോ. പൊതുവെ എല്ലാം എനിക്ക് അനുകൂലമായിരുന്നു. എനിക്ക് വലിയ ഉത്കണ്ഠയായിരുന്നു. ഇപ്പോ എന്തൊരു ആനന്ദം. ഇന്നു മുതൽ നമുക്ക് നമ്മുടെ മധുവിധ തുടങ്ങിക്കളയാം. മധുവിധ കഴിഞ്ഞില്ലേ? അത് നിയന്ത്രണ വിധേയമായ മധുവിധമായിരുന്നല്ലോ. ശരി, നിയന്ത്രണം വിട്ട മധുവിധ തുടങ്ങിക്കളയാം. ട്രെയിനിങ്ങിന് പോകുന്നത് വരെ ഞാൻ ലീവ് എടുക്കാം. ഓക്കെ ഓക്കെ. അപ്പോ ഞാൻ ട്രെയിനിങ്ങിന് പോകുന്ന മുമ്പ് അടുത്ത തലമുറയ്ക്ക് ജന്മം നൽകിയിരിക്കും അല്ലേ? കഴിക്കാൻ എന്തുണ്ട്? അവിടെ ഒന്നുമില്ല, വിശക്കുന്നല്ലേ. കുളിച്ചിട്ട് വന്നാൽ ആഹാരം തരാം. പോയി കുളിച്ചിട്ട് വരൂ. മുമ്പൊക്കെ എന്റെ ഭാര്യ എന്റെ കൂടെ കുളിക്കുകയായിരുന്നു. അങ്ങനെ ഇപ്പൊ സുഖിക്കണ്ട, ഒറ്റയ്ക്ക് അങ്ങ് കുളിച്ചാ മതി. കുളിച്ചിട്ട് വരാനാണ് പറഞ്ഞത്. പൊതിയെ ും തന്നെ
നിലാവിൻമഞ്ഞളി കത്തി വാ നിവാ നിവാ. അച്ഛനോ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ? പിന്നെ എന്തിനാ? ചപ്പാത്തി അരച്ച് വാങ്ങിക്കണ്ടല്ലോ, അത് മതി. എന്നാൽ ചായ തിളപ്പിക്കട്ടെ. എനിക്ക് വേണ്ട, നിനക്ക് യാക്കം ഉണ്ടെങ്കിൽ തിളപ്പിച്ചോ. യാക്കം തുടങ്ങിയിട്ടില്ല. എന്തിൽ തിളപ്പിക്കണ്ട? നാളെ കൂടെ എനിക്ക് അവധിയുണ്ടല്ലോ, നമുക്ക് ഒരുമിച്ച് വീട്ടിൽ പോയി അച്ഛനെ ഒന്ന് കാണണം. ആരുടെ അച്ഛൻ? ഞാനും അത് വിചാരിച്ചു. നമ്മുടെ ബന്ധം വൃത്തികെട്ടതല്ലായിരുന്നുവെന്ന് അച്ഛൻ എപ്പോഴെങ്കിലും ബോധ്യമാകട്ടെ. ഞാൻ അതല്ല പറഞ്ഞത്, ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് അച്ഛന്റെ അനുഗ്രഹം വാങ്ങണം. നീ കളക്ടറല്ല, ഗവർണർ ആയാലും എനിക്ക് ചുക്കുമില്ല. എന്താ ഇങ്ങനെ പറയുന്നത്? നീ മുണ്ടരുത്. എന്നെ മനഃപൂർവ്വം പരിഹസിക്കാൻ വേണ്ടിയാണ് ഇവർ രണ്ടുപേരും കൂടി ഇവിടെ വന്നത്. നിനക്കറിയാമോ, തന്റെ ഒരു സഹായവും കൂടാതെ ഞാൻ ഡിഗ്രി എടുത്തു, IAS നേടി എന്ന അഹങ്കാരം കാണിക്കാൻ. നോക്ക് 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 നോക്ക്, അവളുടെ മുഖത്തുള്ള പരിഹാസം നോക്ക്. ദയവ് ചെയ്ത് എന്നെ തെറ്റിദ്ധരിക്കരുത്, ഞാൻ അങ്ങേ ഒരു കാലത്തും പരിഹസിക്കില്ല. നിന്റെ ഈ സംസാരത്തിൽ തന്നെ ഉണ്ടല്ലോ പരിഹാസവും അഹങ്കാരവും, ഇല്ലേ? ലക്ഷപ്രഭുവായ ആമ്പാടി രാജശേഖരൻ തമ്പിയുടെ മകനെ, കേവലം ഒരു ഒസ്താപ്പുകാരനായ ഡിക്രൂസിന്റെ മകൾ, ടെലിഫോൺ ഓപ്പറേറ്റർ ഉദ്യോഗം നോക്കി പഠിപ്പിച്ച് IAS എന്നുള്ള അഹങ്കാരം. അച്ഛൻ ഓരോന്നും സങ്കല്പിക്കുകയാണ്. വെറുതെ അതും ഇതും പറഞ്ഞ് നിന്നോട് മുല്ലാതെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ നിനക്ക് അയച്ചു തന്ന പണം തിരിച്ചയച്ചു തന്ന നീ IAS കിട്ടിയ ഉടനെ നിന്റെ ഭാര്യയെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നത് എന്നോടുള്ള ഒരു വെല്ലുവിളിയല്ലേ? എന്നോടുള്ള ഒരു പഴങ്കുട്ടിയല്ലേടാ? ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് അച്ഛന്റെ അനുഗ്രഹം വാങ്ങിക്കാനാണ് ഞാൻ വന്നത്. എന്റെ പണം പോലെ തന്നെ എന്റെ അനുഗ്രഹവും നിനക്ക് ആവശ്യമില്ല. നിന്റെ അമ്മയുടെ സ്വത്ത് അതെപ്പോ വേണമെങ്കിലും നിനക്ക് വന്ന് കണക്ക് പറഞ്ഞു വാങ്ങിക്കാം. പക്ഷെ ഒരു കാര്യം, എന്റെ മരണശയ്യയ്ക്കടുത്ത് പോലും നീയും നിന്റെ ഭാര്യയും വരാൻ പാടില്ല. രാജു, നിന്റെ അമ്മയുടെ സ്ഥാനമാണ് എനിക്കുള്ളത്. നിങ്ങളെ ഞാൻ അനുഗ്രഹിക്കുന്നു, നിന്റെ അമ്മയാണ് അനുഗ്രഹിക്കുന്നെന്ന് കരുതിക്കൊള്ളൂ. ഈശ്വരൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകട്ടെ. മാഡം, അങ്ങനെ വിളിക്കുന്നു. രാവിലെ 7 മണിക്ക് സാർ. ആ, നീ അതിനു മുമ്പേ ബോർഡും കെട്ടി തൂക്കിയോ? ബോർഡ് എടുത്ത് കളയട്ടെ. ജീപ്പിൽ വരുന്നത് കണ്ടപ്പോ ഒരു സബ് കളക്ടർ എന്ന് തോന്നിയില്ല, ഏതോ ഒരു കള്ളനെ പോലീസുകാരും പിടിച്ചോണ്ട് വരികയാണെന്നാ തോന്നിയത്. നിനക്ക് തോന്നിയ ശരിയാ, ഞാൻ കള്ളൻ തന്നെയാണ്. പക്ഷെ ഒരു കള്ളമേ ചെയ്തിട്ടുള്ളൂ, അതിനിതേവരെ ആരും എന്നെ പിടിച്ചില്ല. ഏത് കള്ളമാണെന്ന് ചോദിക്കും. ഏത് കള്ളം? പെൺമോഷണം. നിന്നെ ഞാൻ കട്ടോണ്ട് വന്നതല്ലേ? മറിച്ചായിക്കൂടെ, രാജുവിനെ ഞാനല്ലേ കട്ടോണ്ട് വന്നത്? അപ്പൊ എന്നെ വേണം പോലീസ് പിടിക്കാൻ. ദൈവം എപ്പോഴാണ് ദൈവത്തിന്റെ പോലീസുകാരെ അയക്കുന്നതെന്ന് അറിയില്ല. പിന്നെ അതും ഞാൻ കളക്ടറോട് പറഞ്ഞ സ്റ്റേ വാങ്ങിക്കോളാം. പിന്നെ ഈ ജീപ്പ് സവാരി നിർത്തിക്കണേ, ഞാനൊരു കാറിന് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. തുടങ്ങിയോ പത്രം. പണക്കാരന്റെ മോൻ ആ ഭൂർഷകമ വീടില്ലല്ലേ? എന്നെപ്പോലുള്ള ഭൂർഷകൾ കാർ ഉപയോഗിച്ചാലല്ലേ നിന്റെ അപ്പനെ പോലുള്ള അധ്വാനിക്കുന്ന തൊഴിലാളികൾക്ക് വർക്ക്ഷോപ്പ് വെച്ച് ജീവിക്കാൻ പറ്റൂ. ആ, ഒരു ബൂർഷോ പണി ഇവിടെ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്, ഒരു ജോലിക്കാരനെ വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്തിനാ? വീട്ടുജോലികൾ അയാൾ ചെയ്തോളൂ. എനിക്കെന്താ ഇവിടെ പണി? അല്ല, ഉദ്യോഗവും വീട്ടുജോലികളും ആവുമ്പോ എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ല. വീട്ടുജോലികൾ ഞാൻ തന്നെ ചെയ്യും. അതിനിഷ്ടമില്ലെങ്കിൽ ഞാനങ്ങ് പോയേക്കാം. അയ്യോ, എന്റെ പൊന്നെ, എന്നെ ചതിക്കല്ലേ. നിന്നെ പിരിഞ്ഞ് ഒരു ദിവസം പോലും എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ജോലിക്കാരും വേണ്ട, ആരും വേണ്ട.
ആരും വേണ്ട. തീർച്ചയാണോ? മക്കൾ വേണം, പക്ഷേ അതൊക്കെ നിന്ന് കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക്. ആ ശരി, ആദ്യം ആണ് വേണോ പെണ്ണ് വേണോ? രാജുവിന് ഏതാ വേണ്ടേ? നിന്നെ പോലെ ഒരു പഞ്ചാരമോൾ, അവൾക്കൊരു സുന്ദരം പേര് ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. എന്താ അത്? യു ഫ്രൂട്ട്! നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തത്? ഞാൻ എന്ത് മിണ്ടാനാടി? രാജു പറഞ്ഞിട്ടാ ഞാൻ വന്നത്. അപ്പച്ചനും അമ്മച്ചിയും ഞങ്ങളുടെ കൂടെ വന്ന് താമസിക്കണം. മോള് പറഞ്ഞത് കേട്ടില്ലേ? ഞാൻ പോകുന്നില്ല. കളക്ടറുടെ അമ്മായിയപ്പനാന്ന് പറഞ്ഞ് അവിടെ ചെന്ന് മൂന്ന് നേരം ഊണും കഴിഞ്ഞ് ശരീരം അനങ്ങാതിരിക്കാൻ ഈ ഡിക്രോസിനെ കിട്ടുമില്ല. ഞാൻ എന്റെ 10-ാമത്തെ വയസ്സിൽ സ്പാൻഡർ പിടിക്കാൻ തുടങ്ങിയതാ. മരണം വരെ എനിക്ക് ജോലി ചെയ്യണം. പയ്യടുത്ത് കിടപ്പായാലോ? സർക്കാർ ആശുപത്രി ഉണ്ടല്ലോ. അപ്പച്ചൻ ഇങ്ങനെ വാശി പിടിക്കരുത്. രാജു സ്നേഹമുള്ളവനാ. നല്ലത്, അതുകൊണ്ട് ഞാൻ വരണമെന്നില്ലല്ലോ. എന്നാൽ എന്റെ ശമ്പളം മാസം തോറും ഇങ്ങോട്ട് അയച്ചുതരാം. നീ വിവാഹം കഴിച്ചോളാം. ഇനിമേൽ നിന്റെ ശമ്പളം നിന്റെ ഭർത്താവിന്റെ കയ്യിലാണ് കൊടുക്കേണ്ടത്. ഞാനൊന്ന് വർക്ക്ഷോപ്പിലേക്ക് ചെയ്യാലട്ടെ, നിങ്ങൾ സംസാരിച്ചോണ്ടി. മതി മതി, ഉപ്പിലിട്ടത് വല്ലതും വേണോ? അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? നിനക്ക് ഉപ്പിലിട്ടത് വേണമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. പച്ച മാങ്ങാതെ എന്താ കൊതി തോന്നാറുണ്ടോ? ഇന്നേ ഇല്ല. എൽസേ, നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് എത്ര കൊല്ലായി? 3 കൊല്ലം തികയാൻ പോകുന്നു. ഞാൻ ജോലിയിൽ പ്രവേശിച്ചിട്ട് 1 കൊല്ലായി. ആദ്യം നിയന്ത്രിച്ചത് കൊണ്ട് ദൈവം അത് വാശിയിലായിരിക്കും. കഴിക്കണം. അയ്യപ്പന്റെ അമ്മ അയ്യപ്പൻ കിട്ടും, കാക്ക കൊത്തി കടലിലിട്ടും, മുക്കുവ പിള്ളേര് മുങ്ങിയെടുത്തു, ഇവനെ അങ്കിളിനെ ഒന്ന് കാണിക്കാൻ കൊണ്ടുവന്ന. അങ്കിൾ, ഈ സ്മാൾ പെലയുണ്ടല്ലോ, വേരി മിസ്റ്റീവസ്. ആരെടുത്ത് ആരും ടൂർണെത്തിയും എന്റെ സൂട്ട് മുഴുവൻ അവൻ മുൾ. അവന്റെ അച്ഛന്റെ അതേ സ്വഭാവം. എന്താ അങ്കിൾ ആണ്ടി ദുഃഖിച്ച ഒരു മലങ്കളി പോലുള്ള നിൽക്കുന്നത്? ഈ വീട്ടിനൊരു കുഞ്ഞുകാല് കാണാനുള്ള ഭാഗ്യം എനിക്കില്ലല്ലോ. ഇങ്ങനെ ഒരു ഫൈറ്റ് ഉണ്ടോ? ആന്റി ദുഃഖിക്കണ്ട, ഈ കുട്ടി ആന്റി എടുത്തോളൂ. എന്നിട്ട് വേറെ ഒന്നും മാനുഫാക്ചർ ചെയ്യാമെന്നായിരിക്കും. അയ്യോ അയ്യോ, എന്നെ കൊണ്ട് വേണമെങ്കിൽ നിങ്ങൾ തനിപ്പം. പിന്നെ അമ്മ എന്നോട് ചോദിച്ചു, നീ എന്താടി പ്രസവിക്കാത്തത്? നമ്മുടെ കുറ്റം കൊണ്ടല്ല എന്ന് പറഞ്ഞേക്കും. എന്നെ ഡോക്ടറെ കൊണ്ടൊന്ന് പരിശോധിപ്പിക്കണം. പരിശോധിപ്പിക്കാം, പക്ഷേ ഡോക്ടർ പരിശോധിച്ചുകൊണ്ട് മാത്രം കാര്യമായില്ലോ. ആദ്യ രാത്രിയിലെ മട്ടാണ്. അന്ന് ടൈം പീസ് തിരിച്ചു വെച്ചില്ലേ, ആ ദിവസത്തിന്റെ മട്ടാണ്. മരണം വരെ അങ്ങനെയായിരിക്കും. രാജു, കുഞ്ഞെ, എനിക്കൊന്ന് വീട്ടിലേക്ക് പോണമല്ലോ. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് പോയാൽ മതി അമ്മേ. അത് പറ്റത്തില്ല, ഞാൻ വന്നിട്ട് 2 ആഴ്ചയായി. എനിക്കിവിടെ താമസിക്കുന്നത് സന്തോഷം തന്നെയാ, പക്ഷേ എൽസയുടെ അപ്പന്റെ കാര്യം ഓർക്കുമ്പോ എന്തോ എനിക്കിവിടെ നിൽക്കാൻ ഒരു തഞ്ചം വരുന്നില്ല. എന്നെ ഒന്ന് ബസ് കയറ്റി അയച്ചാ മതി. വേണ്ട, ബസ്സിൽ പോകണ്ട, കാറിൽ പോയാ മതി. ഓഫീസിൽ പോയിട്ട് അവിടെ നിന്ന് കാർ അയക്കാം. കാറിൽ പോയാ മതി അമ്മേ. ശരി, എന്നെ ഇന്ന് തന്നെ അയക്കണേ. പിന്നെ നമ്മൾ നാളെ ആസ്പത്രിയിലേക്ക് പോയാ മതി. നിന്റെ അമ്മയ്ക്ക് വേണ്ട മുണ്ടും തുണിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് വേണം ഇവിടെ. നിന്റെ അപ്പന് വാങ്ങണം. ഒരു പക്ഷേ എന്റെ അപ്പൻ സ്വീകരിച്ചില്ലെന്ന് വരാം, പക്ഷെ നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്യണം. എടി മറിയാമേ, നീ ഇവിടുന്ന് പോയപ്പോ ഇതൊന്നും കൊണ്ടുപോയില്ലോടി. എന്തോ അടി ഇതെല്ലാം? ഇതെല്ലാം അവരെ ഇവിടുന്ന് വാങ്ങിച്ചു തന്നയച്ചത്. എന്തെല്ലാം ഉണ്ട്? എനിക്ക് കുറെ സാരിയും ബ്ലൗസും, പിന്നെ നിങ്ങൾക്ക് പാന്റും ഷർട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. അവിടുത്തെ കൊച്ചമ്മ ഈ അമ്മച്ചിക്ക് വാങ്ങിച്ചു കൊടുത്തേച്ചതാ. ആ കൊച്ചമ്മയുടെ അമ്മച്ചിയുടെ ഭഗവാൻ ഇവിടെ ആവശ്യമില്ല, കൊണ്ടുവന്ന മാര് തന്നെ അങ്ങോട്ട് പോയച്ചാ മതി. ഞാൻ തിരിച്ചുകൊണ്ടുപോവേല. എന്നാലേ
നീ വണ്ടി ഇവിടുന്ന് പോകത്തില്ല. വീലാളെ കുത്തിക്കറിയാൻ വർഷാപ്പിലിടും. എടുത്തു വയ്ക്കാം, എടുത്തു വയ്ക്കാണ്. എല്ലാം എടുത്തോണ്ട് പോയിക്കോ. ഇരിയാന്റെ സ്വഭാവം ഇങ്ങനെ തന്നെയാ. നീ എന്താടാ വായി നോക്കിയത്? പോണം. വളരെ നിർബന്ധമാണെങ്കിൽ നീയുടെ വണ്ടി കൂടെ കയറി പോയിക്കോ. എനിക്ക് നിർബന്ധമൊന്നുമില്ല. എന്നാ വീട്ടോട്ട് പോ. ചെല്ല. ചിലപ്പോൾ ഇങ്ങനൊക്കെ സംഭവിക്കാം. ഇതിൽ യാതൊന്നും ഭയപ്പെടാനില്ല. നിങ്ങളുടെ മാരീഡ് ലൈഫിനെ ഇതൊട്ട് ബാധിക്കുകയുമില്ല. സ്റ്റെർലിറ്റിയും വേർലിറ്റിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. സ്റ്റെർലിറ്റി എനിക്കായിക്കോട്ടെ. അല്ലി ഡോക്ടർ, നിങ്ങൾക്ക് രണ്ടുപേർക്കും കുഴപ്പങ്ങളൊന്നും ഉണ്ടാകണമെന്നില്ല. ഇത്തരം പല കേസസും ഇവിടെ വരാറുണ്ട്. 10-ഉം 15-ഉം വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം പലർക്കും കുട്ടികളുണ്ടാകുന്നു. നിങ്ങൾ രണ്ടുപേരും വളരെ ചെറുപ്പമല്ലേ, ജീവിതം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഏതായാലും രണ്ടുപേരും ചെക്കപ്പ് ചെയ്ത് കളയാം. അഥവാ എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും വിത്ത് കറക്റ്റീവ് മെഡിസിൻസ് ആൻഡ് കറക്റ്റീവ് സർജറി വി ക്യാൻ റെക്ടിഫൈ ഇറ്റ്. യു ആർ ഓൾ റൈറ്റ്. രാജുവിന് ഒരു കുഴപ്പവുമില്ല. അപ്പോ ഏതായാലും എൽസയെ നമുക്ക് ഒന്നുകൂടി പരിശോധിക്കാം. അപ്പോ എൽസ പ്രസവിക്കില്ലേ ഡോക്ടർ? ഐ ആം വെരി സോറി രാജു, ദ മിസ്റ്റേക്ക് മേ ബി ഓൺ അവർ പാർട്ട്. ടെസ്റ്റ് എടുത്ത സാമ്പിൾസ് നേഴ്സറിക്ക് അനലൈസ് ചെയ്തില്ലായിരിക്കാം. ഏതായാലും എൽസയെ നമുക്ക് ഒന്നുകൂടി പരിശോധിക്കാം. എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി നേഴ്സിനെ കുറ്റം പറയുകയാണോ രാജു? ദർ ക്യാൻ ബി മിസ്റ്റേക്സ് ഇൻ ലാബ് റിപ്പോർട്ട്സ്. ഡോക്ടർ, എൽസയ്ക്ക് എന്ത് അസുഖം ഉണ്ടായാലും എന്റെ സ്നേഹത്തിനും ഞങ്ങളുടെ സന്തോഷത്തിനും ഒരു കുറവും ഉണ്ടാവില്ല. എനിവേ, ഐ ബ്രിങ് ഇറ്റ് അലോങ്. പ്ലീസ് ഡു. താങ്ക് യു. ഡോക്ടറെ കണ്ടോ? കണ്ടു. എനിക്ക് ഒരു കുഴപ്പമില്ലെന്ന്. നിനക്ക് വിശദമായ ചില ടെസ്റ്റുകൾ വേണമെന്ന് പറഞ്ഞു. എന്ത് തകരാറ് കൊണ്ടാണ് കുട്ടികൾ ഉണ്ടാകാത്തതെങ്കിൽ എന്ത് ചെയ്യും? ചികിത്സ കൊണ്ട് മാറ്റും. ചികിത്സ കൊണ്ടും മാറാത്ത തകരാറുകളുമില്ലേ? എനിക്ക് ഒരു കുഞ്ഞു മാത്രം മതി എന്ന് വിചാരിച്ചു. നീ മാത്രം. എന്താ രാജു? ഒന്നുമില്ല. എന്റെ അച്ഛന് പെട്ടെന്ന് എന്തോ അസുഖം. നമുക്ക് അവിടെ വരെ ഒന്ന് പോണം. ഇനി തരൂ. അല്ല എൽസേ, ഞാൻ പിന്നെ അവരെൽസേ. നിനക്ക് ഞാനുണ്ടല്ലോ. നമുക്ക് ഉടനെ അങ്ങോട്ട് പോകണം. സജീവവും ജീവദായകവുമായ ശബ്ദത്താൽ ലാസറിനെ ഉയർപ്പിച്ച കർത്താവ്, ആ ശബ്ദം മഹനീയമായ നീതിവിധിയുടെ ദിവസത്തിൽ നിന്റെ ദാസനെ വിളിക്കുകയും നിന്റെ വലത്തുഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ കുറക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാനുമായ വിധി കർത്താവെ, ജീവന്റെയും മരണത്തിന്റെയും നാഥനും നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.
എത്രത്തോളം ദുർബലയാണെന്ന് ഞാൻ കരുതിയില്ല. നീ ഇപ്പോ രണ്ടു പ്രാവശ്യം പുറങ്ങിട്ട് വീണു, ഒന്ന് ഇവിടെയും പിന്നെ പള്ളിയിലും. എനിക്ക് തന്നെ അറിയില്ല, ഞാൻ ആകെ തളർന്നുപോയി. അപ്പനോടുള്ള സ്നേഹം നീ ഉള്ളിൽ ഒതുക്കി വെച്ചിരിക്കുകയായിരുന്നു. എന്നെ അത്ര സ്നേഹമായിട്ടാണ് എന്റെ അപ്പൻ വളർത്തിയത്. കുട്ടിക്കാലം മുതൽക്ക് എന്റെ ആഗ്രഹങ്ങളെല്ലാം അപ്പൻ സാധിച്ചു തന്നിട്ടുണ്ട്. എന്തെയ്യാ സംഭവിച്ചതെല്ലാം സംഭവിച്ചു. ഇനി പോയി അണിച്ച് കുളിച്ചിട്ട് അല്ലോ കഴിച്ചിട്ട് വന്ന് കിടക്കും. എനിക്കൊന്നും വേണ്ട, വല്ലാത്ത ക്ഷീണം. മൂന്ന് കൊല്ലമായി എനിക്ക് വേണ്ടി രാപ്പകൽ കഷ്ടപ്പെട്ടതിന്റെ ക്ഷീണമാണ്. ആ ക്ഷീണം മറയ്ക്കാൻ എപ്പോഴും നിന്റെ മുഖത്തിൽ ഒരു ചിരി ഉണ്ടായിരിക്കും. ഒരു ദുഃഖം വന്നപ്പോൾ ആ ക്ഷീണമെല്ലാം പുറത്തു. നിങ്ങൾ എത്രത്തോളം കഷ്ടപ്പെടുത്തി എന്നെ വേണം പറയാൻ. എന്താ പറഞ്ഞത്? നീയും ഞാനും എന്നോ ഇവിടെ രണ്ടുപേരില്ല, ഒരാളേ ഉള്ളൂ. എൽസ വിളിച്ചിട്ടും അമ്മച്ചി അങ്ങോട്ട് വരാത്തത് എന്താ? ഞാൻ ഇവിടുന്ന് പോന്നാൽ ഈ വർഷത്ത് ജോലിക്കാരുടെ തോന്നിവാസം ആവില്ലേ മോനെ? എൽസയോട് അമ്മച്ചി അതല്ലല്ലോ പറഞ്ഞത്. അവൾ അങ്ങനെ പറഞ്ഞോ? ശരിയാണ്, അത് പിന്നെ പിന്നെ മക്കളുടെ കാശും സൗജന്യം പറ്റി ജീവിക്കരുതെന്നാണ് മരിച്ചുപോയവരുടെ ആഗ്രഹം. അതിനെതിരായിട്ട് ഞാൻ ഒന്നും പ്രവർത്തിക്കത്തില്ല. എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞാൻ വരാം. എന്നാലും ഞങ്ങളുടെ കൂടെ വേണ്ട, എന്നെ നിർബന്ധിക്കണ്ട. ഹലോ, മിസ്റ്റർ രാജു ആണോ? ആ, ഞാൻ ഡോക്ടർ ജയകൃഷ്ണനാണ്. രാജു ഇന്ന് വൈകുന്നേരം ഇങ്ങോട്ടൊന്ന് വരുമോ? ഒരു കാര്യം നേരിട്ട് സംസാരിക്കാനുണ്ടായിരുന്നു. ആ, എനിക്ക് വാർഡിലേക്ക് പോകാൻ സമയമായി. സോ യു വിൽ ബി കമ്മിങ് അറ്റ് 5 o'clock. പ്ലീസ്, ഐ വിൽ വെയിറ്റ് ഫോർ യു. താങ്ക് യു. തകരാറ് എൽസയുടേതാണെന്ന് തീർച്ചയായി അല്ലേ ഡോക്ടർ? തകരാറ് എന്ന് പറയാൻ പാടില്ല. ആയിക്കോട്ടെ, ന്യൂനത എന്ന മെഡിക്കൽ വാക്ക് തന്നെ ആയിക്കോട്ടെ. ന്യൂനത എൽസയുടേതാണെന്ന് തീർച്ചയായി അല്ലേ? അതെ. സാരമില്ല, ഞങ്ങൾക്ക് മക്കൾ കൂടിയേ തീരൂ എന്ന് തോന്നുമ്പോൾ ദത്തെടുത്തോളാം. എനിക്ക് കുഞ്ഞുങ്ങളല്ല പ്രധാനം, എനിക്ക് വിലപ്പെട്ടത് എന്റെ എൽസയാണ്, എൽസയുടെ സ്നേഹമാണ്. പ്ലീസ് രാജു, എൽസയുടെ കാര്യം നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഗൗരവമുള്ളതാണ്. എൽസ ഒരു രോഗിയാണ്. രോഗി എന്ന് പറഞ്ഞാൽ She's dying. എൽസ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല്ല, ഒരിക്കലും ഇല്ല. It's impossible. രാജു, രാജുവിനോട് പറയേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. പക്ഷേ ഞാനൊരു ഡോക്ടറല്ലേ, സത്യം മറച്ചു പിടിക്കാൻ സാധിക്കുമോ? എൽസ മരിച്ചു തുടങ്ങിക്കഴിഞ്ഞു. ചികിത്സയ്ക്കും വൈദ്യശാസ്ത്രത്തിന് രക്ഷിക്കാൻ സാധിക്കാത്ത ആ ക്രൂരമായ രോഗം, രക്താർബുദം. എന്തെങ്കിലും തെറ്റുപറ്റിയതായിക്കോടെ ഡോക്ടർ. ഡോക്ടറുടെ നഴ്സിനും ലാബിലുള്ള ജോലിക്കാർക്കും തെറ്റുപറ്റിയതായിക്കൂടെ. എൽസയുടെ രക്തം 3 times ആവർത്തിച്ച് പരിശോധിച്ചു, ഡയഗ്നോസ് തെറ്റിട്ടില്ല. ഏതായാലും എൽസ ഒരു സ്പെഷ്യലിസ്റ്റിനെ കാണിക്കുന്നത് നന്നായിരിക്കും. ഡോക്ടർ രാധാകൃഷ്ണൻ വിദഗ്ധനായ ഒരു ഹെമറ്റോളജിസ്റ്റ് ആണ്. ഞാൻ ഡോക്ടർ പറഞ്ഞു രണ്ടുപേർക്കും കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. എൽസയ്ക്ക്
സംശയമൊന്നുമില്ലല്ലോ. ഇല്ലെന്നാണ് എന്റെ വിശ്വാസം. സത്യം അവളോട് എപ്പോ പറയേണ്ടി വരും? അത് രാജുവിന്റെ ഇഷ്ടം പോലെ. എന്റെ ഇഷ്ടം ഈ നിമിഷം അങ്ങ് മരിച്ചുപോകുന്നതാണ് ഡോക്ടർ. രാജു, എൽസിയിൽ കാണുന്ന ലുക്കിയമ്മയ്ക്ക് ഫലപ്രദമായ ചികിത്സകളൊന്നുമില്ല. രോഗത്തിന്റെ വളർച്ച കുറച്ച് തടയാമെന്നോ അല്ലെങ്കിൽ രോഗം കാരണമുള്ള വേദന മയക്കുമരുന്നുകൾ കൊണ്ട് കുറച്ച് സഹിക്കത്തക്കതാക്കാമോന്നല്ലാതെ മറ്റൊന്നും നമുക്ക് ചെയ്യാൻ സാധ്യമല്ല. പക്ഷേ ഇതെന്തെങ്കിലും നാം തുടങ്ങിയാൽ എൽസ വിവരം മനസ്സിലാക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രാജുവിന്റെ ഇഷ്ടം പോലെ ചെയ്യാൻ. രോഗം ഏതായാലും മൂർച്ഛിക്കും. അതുവരെ വിവരം എൽസയെ അറിയിക്കണമെന്നാണ് രാജുവിന് തോന്നുന്നതെങ്കിൽ അത് തന്നെയാണ് ഞാൻ നിർദ്ദേശിക്കുക. ഡോക്ടർ, ദി നോ ഹൗ ഓൾഡ് ഷീ ഈസ്? 20 വയസ്സ്. ജസ്റ്റ് 20. ഇനി ഞാൻ എന്ത് ചെയ്യണം? ട്രൈ ടു ആക്ട് ആസ് നോർമൽ ഫോർ ആസ് ലോങ് ആസ് പോസിബിൾ. ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിൽ പെരുമാറാൻ ശ്രമിക്കൂ, എൽസയ്ക്ക് വേണ്ടി. വിഷു പക്ഷി ഏതോ കൂട്ടിൽ
വിഷാദാദ്രമെന്തേ പാടി നൂറു ചൈത്ര സന്ധ്യാരാഗം പൂത്തുകാവു നിന്നാത്മാവിൽ പൂത്തുകാവു നിന്നാത്മാവിൽ സാഗരമേ ശാന്തമാകനി സാന്ധ്യരാഗം ചൈത്രദിനവതു പോകയാ ദൂരയാത്ര മൊഴിയുമാ സാഗരമേ ശാന്തമാ എന്തിനാ ഞാൻ വരുന്നതിന് മുമ്പ് നീ കിടന്നുറങ്ങിയത് എന്ന് ചോദിക്കാൻ പറ്റാത്ത ദുഃഖമായിരിക്കും. ദുഃഖമോ? ആ ഞാൻ നിന്നെ പറ്റിക്കാന്ന് വിചാരിച്ചു, നീ എന്നെ പറ്റിച്ചു. എന്താ ഇത്ര താമസിച്ചത്? മനസ് വന്നില്ല. ഓഫീസിൽ ഒരുപാട് ജോലി ഉണ്ടായിരുന്നു, അത് തീർക്കാതെ വീട്ടിൽ വരാൻ മനസ്സ് വന്നില്ല. പരിവൂണ് കഴിക്കാം. അല്ല, എനിക്ക് വേണ്ട. നീ കഴിച്ചില്ലേ? അതെങ്ങനെ, രാജുവില്ലാതെ ഞാൻ കഴിക്കുമോ? രാജുവിന് വേണ്ടെങ്കിൽ എനിക്കും വേണ്ട. അല്ല, വേണ്ടെന്നിട്ടല്ല, ഞാൻ പുറത്തുനിന്ന് കഴിച്ചു. കള്ളം! ഇന്ന് വരെ രാജു ഞാനില്ലാതെ പുറത്തു നിന്നും കഴിച്ചിട്ടുണ്ടോ? അല്ല, പക്ഷേ ഓഫീസർ നിർബന്ധിച്ചപ്പോ കഴിക്കേണ്ടി വന്നു. എന്നാൽ ഞാൻ ഇന്ന് ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നില്ല. ഒറ്റയ്ക്കിരുന്നോ? ഞാനുണ്ടല്ലോ. ഇതേവരെ എൽസയല്ലേ എനിക്ക് വിളമ്പി തന്നത്? ഇന്ന് എൽസയ്ക്ക് ഞാൻ വിളമ്പി തരാം. ഓക്കെ? വേണ്ട വേണ്ട, പ്ലീസ്. എൽസ ഇവിടെ ഇരുന്നാ മതി, ഞാൻ വിളമ്പി കൊണ്ടുവരാം. യു നോ വൈ? ബിക്കോസ് ഐ ലവ് യു. കുട്ടികളെ പോലെ എന്നാലോചിക്കുകയാണോ? ഇനി ഒരു 20 കൊല്ലം കൂടി കഴിഞ്ഞാലേ എന്റെ കുട്ടികളി മാറും. Thank you.
അവളുടെ പേരെന്താണ്? കാണാൻ സുന്ദരിയാണോ? എന്തായി പറയുന്നത്? ഒരു ഭർത്താവ് ഭാര്യയോട് അധികം സ്നേഹം ഭാവിക്കാൻ തുടങ്ങുമ്പോൾ അത് തീർച്ചയാക്കണം. ഏതോ പുതിയ പ്രേമം തുടങ്ങിയെന്ന്. എന്റെ ജീവിതത്തിൽ ഏക പെണ്ണും ഏക പ്രേമവും. അപ്പോ പിന്നെ വേറെ എന്തോ തകരാറാണ്. പതിവില്ലാത്തതെല്ലാം ഇന്ന് ചെയ്തു. പതിവില്ലാതെ ഈ അർദ്ധരാത്രിയിൽ ദൈവത്തിന്റെ മുമ്പിൽ പോയി നിന്നു. പറയൂ, എന്താണെങ്കിലും എന്നോട് പറയൂ. ഇങ്ങനെ ഒരു നല്ല ഭാര്യയെ കിട്ടിയത് എന്റെ ഭാഗ്യമാണ്. ആ ഭാഗ്യത്തിന് ദൈവത്തിന്റെ മുമ്പിൽ പോയി നിന്ന് നന്ദി പറയണ്ടേ? വേണ്ട വേണ്ട, വേദാന്തൊന്നും വേണ്ട, വന്ന് കിടക്കൂ. അയ്യോ, വയസ്സായിപ്പോയി. മുമ്പൊക്കെ കട്ടിലിനോട്ട് മറിച്ചിനല്ലേ? നമുക്ക് വയസ്സാകുകയല്ലേ? വയസ്സായിപ്പോയോ? അതൊന്നറിയണമല്ലോ. എൽസേ, ഇന്ന് വല്ലാത്ത തലവേദന, ഉറങ്ങിയാൽ മാറുമെന്നാ തോന്നുന്നേ. വയസ്സനും രോഗിയുമായി. ഉറങ്ങിക്കോളൂ.
ഇതെന്താണെന്ന് പറയാമോ? ഉദ്യോഗത്തിൽ നിന്നും പിരിച്ചു വിട്ടോ? ഇല്ല. യു പെസിമിസ്റ്റിക് ആസ്, ഗസ് അഗൈൻ. എന്തോ നമ്മൾ ആകാശത്തിലോട്ട് പോങ്ങി പറക്കാൻ പോകുന്നു. നാളെ നമ്മൾ കാശ്മീർ പോകുന്നു. എനിക്കെങ്ങും പോകാൻ തോന്നുന്നില്ല. ഈ സ്വർഗത്തിൽ നിന്നും പണ്ട് നീ കാശ്മീർ പോകണമെന്ന് ആഗ്രഹിച്ചതല്ലേ? ഞാനല്ലേ തടഞ്ഞത്? എന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരാൻ പോവുകയാണ്. എനിക്ക് വേണ്ടത് സമയമാണ്. അത് തരാൻ പറ്റില്ലല്ലോ. ഡോക്ടർ പോയി കണ്ടോട്ടെ. എന്തിനാണ് എന്നോട് വിളിച്ചത്? ഞാൻ ദുഃഖിക്കുമെന്ന് വിചാരിച്ചുവോ? ഞാൻ ദിക്രൂസിന്റെ മകളാണ്, എൽസ. കരയരുത്. ആയിരം കൊല്ലം ജീവിച്ചാലും കിട്ടാത്ത ആനന്ദം എനിക്ക് ഈ കുറഞ്ഞ കാലം കൊണ്ട് രാജു തന്നു. രാജു പറയാറില്ലേ, എന്നെ കിട്ടിയത് രാജുവിന്റെ ഭാഗ്യമാണെന്ന്. ഞാനാണ് ഭാഗ്യവതി.
അത്രയ്ക്ക് രാജുവിനെ സ്നേഹിച്ചു. എനിക്ക് സന്തോഷത്തോട് മരിക്കാം. രാജുവിന്റെ കാര്യത്തിലെ എനിക്ക് ദുഃഖമുള്ളൂ. രാജുവിനെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകണമല്ലോ ഞാൻ. എന്റെ മാതാവേ, രാജുവിന് ഈ വേദന താങ്ങാനുള്ള ശക്തി തരണേ. ഇനി കരയില്ലാന്ന് എനിക്ക് വാക്കു തരും. പാടില്ല, എനിക്ക് വേണ്ടി പാടില്ല. ഡോക്ടർ അസിസ്റ്റന് കത്ത് തന്നിട്ടു. നാളെ തന്നെ നമുക്ക് പോയി കാണാം. രാജു, നാളെ തന്നെ പോയി കാണാം. എന്നെ വിട്ട് ഇനി എങ്ങും പോകരുത്. പോകില്ല. ഇല്ല, നിങ്ങൾക്ക് ലീവ് അനുവദിക്കുവാൻ സാധ്യമല്ല. ഞാനത് ഇന്നലെ പറഞ്ഞതല്ലേ. നോ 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 മോർ ആർഗ്യുമെന്റ്. രാജു, രാജു ഒരു കോളേജ് സ്റ്റുഡന്റ് അല്ല, യു ആർ എ റെസ്പോൺസിബിൾ ഓഫീസർ. നിങ്ങൾ സർവീസിൽ ചേർന്നിട്ടേ ഉള്ളൂ. നിയമപ്രകാരം എനിക്ക് നിങ്ങളുടെ അപേക്ഷ സാങ്ഷൻ ചെയ്യാൻ സാധ്യമല്ല. പിന്നെ മറ്റൊരു കാര്യം പറയണമെന്നുണ്ട്. ഉദ്യോഗത്തിൽ പ്രവേശിച്ചപ്പോൾ നിങ്ങൾ കാണിച്ച ശുഷ്കാന്തിയും ജാഗ്രതയും ഈ അടുത്ത കാലത്ത് കാണാറില്ല. രണ്ടു മൂന്ന് മാസങ്ങളായി ഞാനത് ശ്രദ്ധിക്കുകയായിരുന്നു. ഐ വണ്ടർ വാട്ട് ഈസ് ഹാപ്പനിങ് ടു യു. കാൻ്റ് യു അറ്റ്ലീസ്റ്റ് ടെൽ മീ വാട്ട് എക്സാക്ട്ലി യുവർ പ്രോബ്ലം ഈസ്. സാർ, എനിക്കൊരു മൂന്ന് മാസത്തെ അവധി കിട്ടിയേ പറ്റൂ. സാധ്യമല്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ? വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? വേറെ ഒന്നേ പറയാനോ? ഇതിനും തയ്യാറായാണ് ഞാൻ വന്നത്. ജോലി രാജിവെക്കുകയാണ്. യെസ് സാർ. നിങ്ങൾക്ക് ഭ്രാന്താണോ? ഗുഡ് ആഫ്റ്റർനൂൺ സാർ. രാജു, മിസ്റ്റർ രാജു. ഹലോ, മേ ഐ സ്പീക്ക് ടു ഡോക്ടർ രാധാകൃഷ്ണൻ പ്ലീസ്? യെസ്, ഹെമറ്റോളജിസ്റ്റ്. ഇപ്പോൾ ഉടനെ വരാം. റൈറ്റ്, താങ്ക് യു ഡോക്ടർ.
ഇതിപ്പോ കൊടുക്കാൻ വേറെ എന്തെങ്കിലും വേണോ? അതെന്തിനെ വേറെ കട്ടിൽ? ഇത് പകരുന്ന സൂക്കേടല്ല. Need
മുറിവിൽ പഠിക്കാനും വിഷമമുണ്ടെങ്കിൽ ഞാൻ എടുക്കട്ടെ. എന്താ ഇപ്പൊ വേണ്ട, ഈ പടികളിൽ ഞാൻ നടന്നു പോയിക്കോളാം. ഹലോ, എല്ലാ ഏർപ്പാടും ചെയ്തിട്ടുണ്ട്. ശ്വേതാണുക്കളും പ്ലേറ്റ്ലെറ്റ്സുമാണ് ജോയിക്ക് ഇപ്പോൾ വേണ്ടത്. അത് കൊടുക്കാൻ ഏർപ്പാട് ചെയ്തു. ആന്റിമെറ്റാബോളൈസിന്റെ ആവശ്യം ഇപ്പോൾ ഇല്ല. എന്ന് വെച്ചാൽ രക്താണുക്കളുടെ നാശം തടയുന്നതിനുള്ള ഒരു പ്രത്യേക ചികിത്സയാണിത്. പക്ഷേ ഇതിന് ചില സൈഡ് എഫക്ട്സ് ഉണ്ട്. അത് എൽസയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഏർപ്പാട് ചെയ്തു. ഡോക്ടർ, എൽസയുടെ മനസ്സമാധാനമാണ് എനിക്ക് പ്രധാനം. അവൾ സമ്മതിക്കുന്ന എന്തും നിങ്ങൾ ചെയ്തോളൂ. അവൾ പറയുന്ന എന്തും നിങ്ങൾ ചെയ്തേക്കും. എനിക്ക് ഒരു അപേക്ഷയുള്ളൂ, അവൾ വേദനിക്കരുത്. മരണത്തിൽ നിന്നും അവളെ രക്ഷിക്കാൻ നമുക്കാവില്ല. വേദനയിൽ നിന്നെങ്കിലും അവളെ രക്ഷിക്കാനാവുന്ന എല്ലാം ചെയ്യൂ. പിന്നെ ഒരു പ്രധാന കാര്യം, ഈ രോഗത്തിന്റെ ചികിത്സ ഒരു പ്രത്യേക തരത്തിലുള്ളതാണ്. ഒരിക്കൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്ക് വെച്ച് നിർത്താൻ പാടില്ല. നിർത്തിയാൽ ഞരമ്പുകൾ തോറും കോച്ചു വലിയുന്ന സഹിക്കാനാവാത്ത വേദന കൂടുതൽ ശക്തിയായി തിരിച്ചു വരും. എത്ര നാളായാലും എന്ത് ചെലവായാലും അവൾക്ക് വേണ്ടതെല്ലാം ചെയ്യണം. ചികിത്സിക്കേണ്ടി വരുന്നത് ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ എന്നറിയില്ല. ഒരാഴ്ചത്തെ ചികിത്സയ്ക്ക് വേണ്ടി മാത്രം 30,000 രൂപയോളം ആവും. ഒരു ഇഞ്ചക്ഷന്റെ മരുന്നിന്റെ വില മാത്രം 2,000 രൂപയാണ്. ആ ദിവസവും കൊടുക്കേണ്ടതുമാണ്. പണം എനിക്കൊരു പ്രശ്നമല്ല ഡോക്ടർ. ലോകത്തിലുള്ള ഏറ്റവും നല്ല മരുന്ന്, ഏറ്റവും നല്ല ചികിത്സ, ഏറ്റവും നല്ല ശുശ്രൂഷ അതവൾക്ക് ഞാൻ കൊടുക്കും. അതിനുള്ള പണം ഞാൻ കൊണ്ടുവരാം.
നീ എത്ര രൂപയാ എന്നോട് ചോദിച്ചത്? 50,000. 50,000 രൂപ? 50,000 രൂപ മതിയോ? മതി. ഓ മതിയോ, അത് എന്തിനാണ് എന്ന് എനിക്ക് ചോദിക്കാൻ പാടില്ലല്ലോ. അല്ല, അന്തസ്സല്ല, ഞാൻ ചോദിക്കുന്നില്ല. എത്ര? 20,000. എത്ര? 50,000. 50,000. നിനക്ക് ഞാൻ 50,000 രൂപ തരാം. ഞാൻ എന്തുകൊണ്ട് ഈ രൂപ തരുന്നു നിനക്കറിയാമോ? നിനക്കറിയാനൊക്കില്ല. അന്ന് നീ എന്റെ കാരണ വേണ്ടെന്ന് പറഞ്ഞ് ഇവിടെ വിട്ട് ഇറങ്ങിപ്പോയില്ലേ? എന്നിട്ട് നിന്റെ അന്തസ്സും അഭിമാനവും നാണവും ചുണയും ഒക്കെ വിട്ട് എന്റെ മുമ്പിൽ വന്നു നിന്ന് 50,000 രൂപ തരണേ എന്ന് കെഞ്ചി ചോദിക്കുന്നില്ലേ? ഞാനിപ്പോ എന്തൊരു സുഖമാണ് അനുഭവിക്കുന്ന നിനക്കറിയാമോ? ആ സുഖത്തിന് വേണ്ടി നിനക്ക് ഞാൻ 50,000 രൂപ തരാം. Me love, for which my soul did pine, a green isle in the sea, love, a fountain and a shrine, all wreathed with fairy fruits and flowers, and all the flowers were mine. Rosa, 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 റോസിന്റെ റേറ്റ് വേണോ? എന്റെ ചോപ്പട്ടിൽ അത്രയ്ക്ക് ക്ഷീണം കാണുന്നു രാജുവിന്റെ മുഖത്ത്. ഈ മുഖം ക്ഷീണിക്കരുത്, ഇതിന്റെ ചന്തം പോകരുത്. ധാരാളം പെൺകുട്ടികൾ ഈ മുഖം കണ്ട് പ്രേമിക്കണം. എൽസേ, ഐ വാണ്ട് യു ടു ബി എ മെറി വിഡോർ. ഐ വാണ്ട് ഇറ്റ്. ഐ വാണ്ട് ഇറ്റ് ഡിയർ. ഐ മീൻ ഇറ്റ്. കാര്യം പറയാനുണ്ട്. രാജുവിനോട് മാത്രമായിട്ട് രാജു Thank you.
രാജു, എന്ത് രാജു? എനിക്ക് രാജുവിനെ പോലെ സംസാരിക്കാനാവില്ല. എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാൻ സന്തുഷ്ടയാണ്. എനിക്ക് രാജുവിനോട് സ്നേഹമാണ്, അതെന്നും ഉണ്ടായിരിക്കും, മരണം വരെ. അല്ല, മരിച്ചാലും മരണത്തിന് പോലും നമ്മുടെ സ്നേഹം മുറിക്കാനാവില്ല. എനിക്ക് രാജുവിനോട് സ്നേഹമാണ്, അതെന്നും ഉണ്ടായിരിക്കും, മരണം വരെ. അല്ല, മരിച്ചാലും മരണത്തിന് പോലും നമ്മുടെ സ്നേഹം മുറിക്കാനാവില്ല. മരണത്തിന് പോലും നമ്മുടെ സ്നേഹം മുറിക്കാനാവില്ല. മരണത്തിന് പോലും നമ്മുടെ സ്നേഹം മുറിക്കാനാവില്ല.